ബഹുമാനപ്പെട്ട സയ്യിദ് കോരിക്കോഴി തങ്ങളവർ നമ്മുടെ പരിപാടിക്ക് നേതൃത്വം നൽകുന്നു. പരമാവധി ആളുകൾ സദസ്സിൽ ഹാളിൽ സ്ഥലമുള്ളത് കൊണ്ട് പുറത്ത് ഇവിടെ പൂർത്തിയായതിനു ശേഷം അങ്ങോട്ട് ഇരിക്കാം, ഹാളിലേക്ക് കയറിയിരിക്കുക. നമ്മുടെ പരിപാടിക്ക് ഉത്ബോധനം നടത്തി ദുആ ചെയ്യാൻ വേണ്ടി വിവന്ദരായ സയ്യിദ് അവർക്ക് ആദരവോടെ ക്ഷണിക്കുന്നു. السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وآل كل وصحابة أجمعين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدًا عبده ورسوله أرسله بالهدى بشيرًا ونذيرًا وداعيًا إلى الله بإذنه وسراجًا منيرًا. أما بعد، آدرني رايا صلاتي مل پندیدن مار പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഉമറാക്കൾ, സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ് സ്വീകരിക്കുകയും നമുക്കെല്ലാവർക്കും ഇജാബത്ത് തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. താജുൽ ഉലമ, നൂറുൽ ഉലമ, ആ രണ്ട് മഹാന്മാരെ മദദ് കൊണ്ടും അല്ലാഹു ഈ സദസ് ധന്യമാക്കി തരുമാറാവട്ടെ. ഈ റമലാൻ, അവസാനത്തെ റമലാൻ ആക്കാതെ ഇനിയും ഒരുപാട് റമലാനുകൾ വരവേൽക്കാനും ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുവാനും അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണം. സഹോദരന്മാരെ, ഈ മഹത്തായ സ്ഥാപനം കേരളക്കരയിൽ മാത്രമല്ല, ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും, മലയാളികൾ മാത്രമല്ല അല്ലാത്തവർ വരെ അവരെ ചെവിയിലേക്ക് ഇതെത്തിയിട്ടുണ്ട്. പല വിദേശികളും ഇവിടെ വന്നിട്ടുമുണ്ട്. വലിയ സ്ഥാപനം, ഒരുപാട് പണ്ഡിത മഹത്തുക്കളെ ഈ സമുദായത്തിന് സംഭാവന നൽകിയ സ്ഥാപനം. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഈ സ്ഥാപനത്തെ ഇനിയും ഉയർത്തി തരട്ടെ. ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് ഇതുകൊണ്ട് സന്തോഷിക്കുവാൻ കാരണമാക്കി കൊടുക്കട്ടെ. ഈ സ്ഥാപനം ഇവിടെ അധികമായി ബന്ധം എനിക്കില്ലെങ്കിലും എം എ ഉസ്താദുമായി നല്ല ബന്ധം എനിക്കുണ്ടായി. അതുകൊണ്ടായിരിക്കും അവിടെ നിന്ന് വഫാത്താകുന്നതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവരെ വീട്ടിൽ വന്നു, അവരെ കയ്യിൽ നിന്ന് അസ്മാൽ ഹുസ്ന അതിന്റെ ഇജാസത്ത് വാങ്ങാൻ സാധിച്ചു. അതോടൊപ്പം അഞ്ചു വർഷക്കാലം തീരുമാനമാകാത്ത ഒരു കള്ളത്തെരിയെ കത്ത്, അതിന്റെ തീരുമാനമെടുപ്പിക്കാൻ ആ വരവ് വളരെ അനുഗ്രഹമായി. ഞങ്ങളുടെ നാട്ടിലെ ബുർഹാനുദ്ദീൻ തങ്ങൾ എന്റെ കുടുംബക്കാരനാണ്. അവർ ഇവിടെ മുദരിസായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടക്കൽ ഇബ്രാഹിം ബാഖവി ഉസ്താദ് ഇവിടുത്തെ മുദരിസാണ്. രണ്ടു വർഷക്കാലം എന്റെ ഉസ്താദാണ്. അൽഹംദുലില്ലാഹ്, ആ നിലക്ക് ഈ സ്ഥാപനം ഇതിന്റെ ഒരു ഖാദിം എന്ന നിലക്കാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അല്ലാഹു നമ്മളെ സേവനങ്ങളെല്ലാം, വാക്കും പ്രവൃത്തിയുമെല്ലാം സ്വീകരിച്ച്
നാളെ ആഖിറത്തിൽ വിജയിക്കാൻ കാരണമാക്കി തരട്ടെ. സഹോദരന്മാരെ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. റമദാൻ 1 മുതൽ 30 വരെ പ്രതീക്ഷിക്കേണ്ടതാണ് ലൈലത്തുൽ ഖദ്റിനെ. അവിടെ ഒറ്റയെന്നോ ഇരട്ടയെന്നോ വ്യത്യാസം ഇല്ല. സാധ്യത കൂടുതലുള്ളത് ഒറ്റയായ ദിവസങ്ങൾക്കാണ്. ഒന്നുകൂടെ സാധ്യതയുള്ളത് അവസാനത്തെ 10 ലാണ്. ഒന്നുകൂടെ സാധ്യതയുള്ളത് അവസാനത്തെ 10 ലെ ഒറ്റയായ ദിവസമാണ്. റമദാന്റെ അവസാന ദിവസം ഒറ്റയാവട്ടെ ഇരട്ടയാവട്ടെ അഥവാ 29 ആവട്ടെ 30 ആവട്ടെ അവസാനത്തെ ദിവസം എന്നാണോ അന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന അഭിപ്രായവും വലിയ ബലം നൽകും. ബദരീങ്ങളുടെ ദിവസമാകുന്ന റബീഉൽ റമദാൻ 17-ന് അന്ന് രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയപ്പെടുന്നത്. ഇതിനൊക്കെ പുറമെ ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തങ്ങൾ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ആ തഫ്സീർ നോക്കിയാൽ മഹാൻ പറയുന്നത് റമദാൻ മാസം മാത്രമല്ല ഒരു വർഷം എല്ലാ രാത്രിയിലും ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രാത്രിയും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കണമെന്ന്. അതോടൊപ്പം മഹാൻ ഒരു മസ്അലയും കൂടെ അവിടെ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ തന്റെ ഭാര്യയെ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി എന്നാണോ അന്ന് നിന്റെ തലാഖ് 3 ഞാൻ ചൊല്ലി അത് 3 ഒഴിവാകും എന്നെങ്ങാനും പറഞ്ഞു പോയാൽ ഒരു വർഷം കഴിഞ്ഞിട്ടേ തലാഖ് സംഭവിക്കുകയുള്ളൂ. കാരണം എല്ലാ രാത്രിയും ലൈലത്തുൽ ഖദ്റിന് സാധ്യതയുള്ളത് കൊണ്ട് ആ പറഞ്ഞ ദിവസം മുതൽ പിറ്റേ ആ ഒരു വർഷം പൂർത്തിയായാൽ മാത്രമേ തലാഖ് സംഭവിക്കുകയുള്ളൂ എന്നൊരു മസ്അലയടക്കമാണ് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തിയത്. ബഹുമാനപ്പെട്ടവർ മാലിക് മദ്ഹബുകാരൻ. ഏതായാലും പറഞ്ഞു വരുന്നത് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഇപ്പോൾ ഒരുമിച്ച് പോകുന്നു. നമ്മുടെ നിയ്യത്ത് അങ്ങനെയാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ പ്രവർത്തനത്തെക്കാളും ശ്രേഷ്ഠമായത് നിയ്യത്താണ്, കരുത്ത്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ വേണ്ടി ഞാൻ കരുതി ഇന്ന് രാത്രി ഞാൻ ഉറക്കമൊഴുക്കും സുബ്ഹി വരെ, ഒരു 3 മണി വരെ 4 മണി വരെ എന്ന് കരുതി അവനത് സാധിച്ചില്ലെങ്കിൽ തന്നെയും ആ കരുത്തു കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം കൊടുക്കുമെന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു മനുഷ്യൻ ഇന്ന് രാത്രി എന്തായാലും 11 റക്അത്ത് വിത്ർ നിസ്കരിക്കും എന്ന് കരുതി അയാൾക്ക് സാധിച്ചില്ല, എന്നാലും ആ കരുത്തിന്റെ ഫലം അല്ലാഹ് കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു മനുഷ്യൻ കള്ളു കുടിക്കാൻ വേണ്ടി തീരുമാനിച്ചു, ഓൻ കുടിച്ചില്ല എങ്കിൽ കുടിക്കാത്തതിന്റെ പേരിൽ അല്ലാഹു കൂലി കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ നിയ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ കരുത്തിന് വലിയ ബലമുണ്ടെങ്കിൽ അത് ചെയ്യുമ്പോൾ അല്ലാഹ് കൊടുക്കുന്ന ഫലം 1 in 10, 70, 700, 70,000 റമദാനാകുമ്പോൾ ലൈലത്തുൽ ഖദ്റൊക്കെ ആകുമ്പോൾ നമുക്ക് എണ്ണിത്തിട്ടമാക്കാൻ പറ്റാത്ത വിധം വാരിക്കോരി അല്ലാഹു തരും. എന്തിനാണ്? നാം എല്ലാവരും നന്നാവണം, രക്ഷപ്പെടണം, സ്വർഗത്തിലെത്തണമെന്ന് അല്ലാഹു ആഗ്രഹിക്കുകയാണ്. ഒരാളെയും ഉപദ്രവിക്കാനോ നരകത്തിലിട്ട് വിഷമിപ്പിക്കുവാനോ അല്ലാഹുവിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്ന ഒരു മുഅ്മിനായ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പ്രതിഫലം എങ്ങനെയാണ്? ഒരു കർഷകൻ, അയാൾ കൃഷി ചെയ്യുന്നു, നെല്ലിന്റെ തോട്ടം അല്ലെങ്കിൽ തെങ്ങും തോപ്പ്, അങ്ങനെ കൃഷി ചെയ്ത് അതിൽ വിളവെല്ലാം ഉണ്ടായി, പഴുക്കേണ്ട കായ്കളെല്ലാം പഴുത്തു നിൽക്കുമ്പോ കുറെ പക്ഷികൾ കാക്കകൾ വന്ന് കൊത്തി നശിപ്പിച്ചത് കൊത്തിക്കൊണ്ടുപോയാൽ
ആ പക്ഷികൾ കൊത്തിയത് മുഴുവനും ആ പക്ഷികൾ തിന്നത് മുഴുവനും ഇയാളുടെ അക്കൗണ്ടിൽ സദഖയായി വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മളെ കൃഷി രാത്രി കള്ളന്മാർ കൊണ്ടുവന്ന് അത് മുഴുവനും അതിന്റെ കായ്കൾ മുഴുവനും എടുത്തുകൊണ്ടുപോയി, അതെല്ലാം അവന്റെ അക്കൗണ്ടിൽ പ്രതിഫലമായി വരുമെന്ന് സദഖയായി വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മുടെ തോട്ടത്തിൽ ആനകടം മുഴുവനും നശിപ്പിച്ചു, സാമ്പത്തികമായി തകർന്നു. എന്നാൽ ആ നശിച്ച മുഴുവൻ സമ്പത്തും നമ്മുടെ അക്കൗണ്ടിൽ സദഖയാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി കണ്ടോ. ഇത് മുഴുവനും നമുക്ക് വേണ്ടി കള്ളന്മാര് കട്ടുകൊണ്ടുപോയാലും ആരെങ്കിലും നശിപ്പിച്ചാലും പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയാലും അത് മുഴുവനും സദഖയുടെ കൂട്ടത്തിൽ കൂട്ടി നമ്മുടെ നന്മയുടെ ഭാരം കൂടുതലാക്കി സ്വർഗത്തിലേക്ക് എത്തിക്കുക. ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഒരു സുബ്ഹാനല്ല പറഞ്ഞാൽ ആയിരം മാസം കുത്തിരുന്നു സുബ്ഹാനല്ല പറഞ്ഞ പ്രതിഫലം. ഒരു ഫർള് നിസ്കരിക്കുമ്പോ സുബ്ഹാനല്ലാഹ് റമളാന്റെ ഓരോ ദിവസവും നമ്മൾ ദുഹർ നിസ്കരിച്ചാൽ 70 പ്രാവശ്യം ദുഹർ നിസ്കരിച്ച പ്രതിഫലം. ഒരു ജുമാ നിസ്കരിച്ചാൽ 70 ജുമാ നിസ്കരിച്ച പ്രതിഫലം. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർള് ചെയ്ത പ്രതിഫലം. ഇങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ധാരാളമായി തന്നു നമ്മളെ ഉള്ള രക്ഷപ്പെടുത്താൻ വഴികൾ തരുമ്പോ നാം ഉറങ്ങിപ്പോകരുത്, മടിയന്മാരായി പോകരുത്. ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ കച്ചവടം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിനുവേണ്ടി അയാൾ ഇറക്കുന്ന ആദ്യത്തെ പണം അതാണ് റഊസുൽ മാൽ, മൂലധനം. ഒരു 5 ലക്ഷം രൂപയാണ് ഒരു മനുഷ്യൻ കച്ചവടത്തിന് വേണ്ടി തീരുമാനിച്ചതെങ്കിൽ ആ കച്ചവടക്കാരന്റെ കണ്ണ് എപ്പോഴും ആ 5 ലക്ഷത്തിലേക്കായിരിക്കണം. കച്ചവടം തകർന്നു പോയാലും കച്ചവടം നശിച്ചു പോയാലും കച്ചവടം പരാജയപ്പെട്ടു പോയാലും ഈ 5 ലക്ഷത്തിന് കോട്ടം വരാൻ പാടില്ല. നമ്മൾ ഇറക്കി 5 ലക്ഷം ലാഭമില്ല വേണ്ട, പക്ഷേ ഈ മൂലധനത്തിന് കുറഞ്ഞു പോകാൻ പാടില്ല, അതിനൊരു തകരാറും സംഭവിക്കാൻ പാടില്ല. ആ മൂലധനം എപ്പോഴും കറക്റ്റ് ആയിരിക്കണം, സമസമയായിരിക്കണം, 100% ഓക്കെ ആയിരിക്കണം. ഒരു 5 പൈസ കൂടിയില്ലെങ്കിലും 5 ലക്ഷത്തിൽ നിന്ന് കുറയാൻ പാടില്ല. ഒരു നല്ല കച്ചവടക്കാരനാണെങ്കിൽ അവന്റെ കണ്ണ് മൂലധനമായിരിക്കും. മൂലധനം ഓക്കെ ആണെങ്കിൽ പിന്നെ അയാൾ ശ്രദ്ധിക്കേണ്ടത് ലാഭമാണ്. അതിലേക്ക് എത്ര കണ്ട് ലാഭം കിട്ടുന്നുവോ അതിന് വേണ്ടുന്ന പണികളെല്ലാം ചെയ്യുക. ലാഭത്തിനു വേണ്ടി ആളിറക്കേണ്ടി വന്ന ആളിറക്കുക. സ്ഥാപനം പുരോഗമിപ്പിക്കേണ്ടി വന്നാൽ സ്ഥാപനം ഒന്നുകൂടെ പുതുക്കേണ്ടി വന്നാൽ സ്ഥാപനം മറ്റൊരു സ്ഥലത്ത് പണിയേണ്ടി വന്നാൽ ഒരുപാട് വാഹനം വാങ്ങേണ്ടി വന്നാൽ അവന്റേതായ കച്ചവടം മറ്റുള്ള രാജ്യത്തേക്ക് വികസിപ്പിക്കേണ്ടി വന്നാൽ ലാഭത്തിനു വേണ്ടി അതൊക്കെ ചെയ്യാവുന്നതാണ്. മൂലധനം നഷ്ടപ്പെടാതെ ലാഭം കെടുതെടുക്കാൻ പരിശ്രമിക്കണം. ഇതെല്ലാം ദുന്നവിയായ കച്ചവടമാണെങ്കിൽ ആഖിറത്തിലേക്ക് നമുക്കൊരു കച്ചവടമാണ്. നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും പാവങ്ങളെ സഹായിക്കലും സ്ഥാപനങ്ങളെ സഹായിക്കലും യതീമക്കളെ സഹായിക്കലും വിധവകളെ സഹായിക്കലും രോഗികളെ സഹായിക്കലും അയൽവക്കബന്ധം ചേർക്കലും കുടുംബബന്ധം ചേർക്കലും ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം ഉമ്മയും ബാപ്പയും ഒക്കെ നല്ലതുപോലെ ആദരിക്കുകയും നോക്കുകയും ചെയ്യുന്ന ആഹ്റത്തിൽ കൂറിയുള്ളതെല്ലാം നമ്മൾ ആത്മീയ കച്ചവടം. ആത്മീയ കച്ചവടത്തിന്റെ മൂലധനം ഫർളായി ഇബാദത്തുകളാണ്. ആത്മീയ കച്ചവടത്തിന്റെ മൂലധനം റസൂൽ മാൽ, അത് ഫർളായി ഇബാദത്താണ്. ഒരു കാരണവശാലും 5 നേരത്തെ നിസ്കാരത്തിന് കോട്ടം സംഭവിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ജുമാ നിസ്കാരത്തിന് കോട്ടം സംഭവിക്കാൻ പാടില്ല. റമളാൻ നോമ്പിന് കോട്ടം സംഭവിക്കാൻ പാടില്ല. ഹജ്ജ് ചെയ്യേണ്ട അവസ്ഥ വന്നാൽ ഹജ്ജിന് കോട്ടം ചെയ്യാൻ കോട്ടം സംഭവിക്കാൻ പാടില്ല. മൂലധനം ക്ലിയറാണ്. മൂലധനം ഓക്കെയാ, മൂലധനം ഓക്കെയാവലോട് കൂടാ അതിലേക്കുള്ള ലാഭങ്ങൾ വാരിക്കിട്ടണം. അതാണ് തറാവീ നിസ്കാരം, അതാണ് തസ്ബീഹ്, അതാണ് തഹ്ലീൽ, അതാണ് ദിക്ർ, അതാണ് ദാനധർമ്മങ്ങൾ, അതാണ് സ്ഥാപനത്തെ സഹായിക്കൽ. അങ്ങനെയുള്ള എല്ലാ ലാഭങ്ങളും വാരി വാരിക്കിട്ടണം. ലാഭത്തിലോ മൂലധനത്തിലോ നഷ്ടം സംഭവിച്ചു പോയാൽ
മുതലാളി താടിക്ക് കയ്യും കൊടുത്തിരുന്ന് അവൻ അതിനെങ്ങനെ പരിഹരിക്കണമെന്ന് അവൻ ചിന്തിക്കുന്നത് പോലെ ഫർള് ഇബാദത്തിലോ സുന്നത്തായി ഇബാദത്തിലോ കോട്ടം സംഭവിച്ചു പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ, കലായി പോയാൽ അതിന് എന്ത് പരിഹാരം ഉണ്ടാക്കണമെന്ന് കണ്ട് പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലെങ്കിൽ തകർന്നു പോകുമെന്നുള്ളതാണ്. നമ്മുടെ മൂലധനത്തിലും നമ്മുടെ സുന്നത്തായ ലാഭങ്ങളിലും വരുന്നതായിരിക്കുന്ന പോരായ്മ വൈറസുകളെ കൊണ്ടാണ്. ആ വൈറസാണ് നാം ചെയ്യുന്ന ദോഷങ്ങൾ, തെറ്റുകൾ. നാം ലാഘവത്തോടെ കാണുന്ന ഖിലാഫുല്ലൗല, നാം ലാഘവത്തോടെ കാണുന്ന കറാഹത്ത് അതുപോലും സംഭവിക്കാതെ വലിയ വലിയ തെറ്റ് ഒരിക്കലും കടന്നുകൂടാ. ഒരു വഖ്ത് പോലും കലായി പോകാതെ, അഥവാ കലായി പോയാൽ ഉടനെ കലാ വീട്ടി, തെറ്റ് വന്നു പോയാൽ ഉടനെ തൗബ ചെയ്ത് മടങ്ങി നാളെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ നമ്മളെ ഏൽപ്പിക്കപ്പെട്ടതായ മൂലധനം ഒക്കെയാവണം. അതിലേക്കുള്ള വരുമാനങ്ങൾ കൂടിയാൽ നമ്മളെ ഏൽപ്പിച്ച റബ്ബിന് വല്ലാതെ സ്നേഹമുണ്ടാകും, സന്തോഷമുണ്ടാകും. റളിയല്ലാഹു അൻഹും വറളൂ അൻ, ആ ഒരു പരിധിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. നമ്മുടെ ഇബാദത്തുകൾക്ക് കൂട്ടം സംഭവിക്കുന്നത് ദോഷങ്ങളെ കൊണ്ടാണ്. ആ ദോഷത്തിൽ നിന്ന് മുക്തനാകാൻ തൗബ ചെയ്ത് മടങ്ങലാണ് തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. നിഷ്കളങ്കമായ, നിഷ്കപടമായ, മനസ്സ് തട്ടിക്കൊണ്ടുള്ള തൗബയായിരിക്കണം ചെയ്യേണ്ടത്. താൽക്കാലികമായ തൗബയല്ല. നമ്മളിങ്ങനെ തൗബ ചെയ്യുമ്പോ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും നീ മാപ്പു തരണേ അല്ലാഹ് എന്ന് പറയുന്ന കൂട്ടത്തിൽ മേലാൽ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ ചെറിയ ഒരു നിലക്കുള്ള സംശയം വരികയാണ്. ഇതെന്താ മേലാൽ ഒരിക്കലും തെറ്റ് ചെയ്യൂല്ല, ചെയ്യൂല്ല എന്ന് പറയുന്നവൻ ആരായിരിക്കും? അവൻ ചെയ്യൂല്ല എന്ന് ഉറപ്പിച്ചവൻ. പിന്നീട് അവന് സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതുകൊണ്ട് മേലാൽ ഞാൻ തെറ്റ് ചെയ്യുകയില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയണം. ചെയ്യുകയില്ല മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുകയില്ല എന്നുള്ള തീരുമാനത്തോടുകൂടെ തന്നെ പറയണം. തൽക്കാലം ഇപ്പോൾ സദസ്സിൽ വെച്ചങ്ങ് പറയുക, നാളെ ഞാൻ ചെയ്യുന്ന പണി അങ്ങനെ ചെയ്യുക അങ്ങനെ പാടില്ല, ചെയ്യില്ല ഉറപ്പാണ്. ഞാൻ ചെയ്യുന്ന തെറ്റിൽ നിന്ന് പൂർണ്ണമായി മുക്തനാകും എന്ന് നല്ല ഗ്യാരണ്ടിയോടുകൂടെ തന്നെ മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് പറയണം. എങ്കിലേ തൗബ തൗബയാവുകയുള്ളൂ. തൗബക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ സദസ്സാണ്. ആലിമീങ്ങൾ, സലാത്തിങ്ങൾ, മുതഅല്ലിമീങ്ങൾ, വയസ്സായ ആളുകൾ എല്ലാവരും സമ്മേളിച്ച വലിയ ഒരു സദസ്സ്. ഇൻഷാ അല്ലാഹ് നമുക്ക് തൗബ ചെയ്യണം, അല്ലാഹുവിലേക്ക് കേടിച്ചു മടങ്ങണം. നിങ്ങൾ നോക്കുക, മനുഷ്യന്മാരുടെ ഇബാദത്തുകളും മനുഷ്യന്മാരുടെ ഈമാനുകളും ഒക്കെ നഷ്ടപ്പെട്ടു പോകാൻ കാരണങ്ങളിൽ ഒരുപാട് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം, ഇന്ന് ജനങ്ങൾ കണ്ടെത്തുന്ന ചില മാർഗങ്ങളാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവന്റെ രോഗം സുഖപ്പെട്ടാൽ മതി, അവന്റെ കച്ചവടത്തിൽ പുരോഗതി ഉണ്ടായാൽ മതി, അവന് നല്ലൊരു വീടുണ്ടായാൽ മതി, അവന്റെ പെങ്ങളെ കല്യാണം നടന്നാൽ മതി, അവന്റെ രോഗം സുഖപ്പെട്ടാൽ മതി. അതിനുവേണ്ടി ഏത് സദസ്സിൽ പോയാലും വേണ്ടില്ല, ഏത് മനുഷ്യനെ കണ്ടാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല. അത് കള്ളത്തരീക്കത്തുകാരനായാലും അത് മുസ്ലിമല്ലാത്ത അമുസ്ലിമീങ്ങളുടെ കൂടാരമായാലും എവിടെ ചെന്നാലും എന്റെ പ്രശ്നത്തിന് പരിഹാരം വേണം എന്ന് തേടി അലയുന്ന ആളുകളാണ് നമ്മളെ കൂട്ടത്തിൽ ചില ആളുകളെ കണ്ടെത്താറുള്ളത്. ഈമാൻ പോലും നഷ്ടമായി പോകുന്ന അവസ്ഥ വന്നാൽ പോലും അവന്റെ രോഗത്തിന് ശമനം കാണാൻ അത്ഭുതങ്ങളെ പുറകിൽ പോകലാണ്. അത്ഭുതങ്ങൾ, അത്ഭുതം ആര് കാണിക്കുന്നുവോ അവൻ അടുക്കൽ പോവുക. അവൻ നിസ്കരിച്ചില്ലെങ്കിലും നോമ്പ് പിടിച്ചില്ലെങ്കിലും അവൻ സുന്നിയല്ലെങ്കിലും സുന്നിയാണെങ്കിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവനായാലും അവന്റെ പുറകെ പോവുക, ആ കൂടാരവുമായി ബന്ധപ്പെടുക. ഇത് നമ്മളെ ഇടയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന മാറാ രോഗം പോലെയായിട്ടുണ്ട്. അത് സാധാരണക്കാർക്ക് മാത്രമല്ല, ചില മുസ്ലിയാക്കന്മാർക്ക് വരെ ആ രോഗം പിടിപെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. അത്ഭുതം കാണുന്നതിനെ മുഴുവനും കറാമത്തെന്ന് ഓമന പേരിട്ടുകൊണ്ട് അതിന്റെ പുറകെ പോവുക, മറ്റുള്ളവരെ അങ്ങോട്ട് കൊണ്ടുപോയി ചാടിക്കുക, ആ ഒരു അവസ്ഥ ഇന്ന് വല്ലാതെ വ്യാപിച്ചിട്ടുണ്ട്. ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അസീ തങ്ങൾ പറയുന്നു, അവരുടെ കാലഘട്ടം ഹിജ്റ 400 വല്ലാത്ത ഈമാനുള്ള കാലഘട്ടമാണ്. ഹിജ്റ 400
നമ്മളെ ഈ കാലഘട്ടം പോലെയല്ല. വലിയ മഹാന്മാരും പണ്ഡിതന്മാരും മുറബ്ബിയാ ശേഖന്മാർ ധാരാളമുള്ള കാലഘട്ടമാണ്. ഔസുല്ലാലം ഞങ്ങൾ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ പഠിപ്പിക്കുന്നു, ഞങ്ങളെ കാലഘട്ടത്ത് 12 തരീഖത്ത് ആശയക്കാരുണ്ടായിരുന്നു. അതിൽ 11 പിഴച്ചതാണ്. ഒരൊറ്റ വിഭാഗം മാത്രമേ സുന്നത്തിയമാത്തിന്റെ വിഭാഗമുള്ളൂ, ബാക്കി 11 പിഴച്ചതാണെന്ന് ആ കാലഘട്ടത്തെ സംബന്ധിച്ച് പറഞ്ഞുവെങ്കില് നമ്മൾ ഗൗരവവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ആ മേഖല. കാരണം കാണുന്ന എല്ലാ റൂട്ടുകളിലൂടെയും നമ്മൾ സഞ്ചരിച്ചുകൂടാ. നിങ്ങൾ നോക്കി കാണുന്ന അത്ഭുതങ്ങളെ എല്ലാം കറാമത്തൊന്ന് പേര് പറഞ്ഞുകൂടാ. ഇന്നെല്ലാം കറാമത്ത, ആര് സംസാരിച്ച ആ സംസാരിച്ച അത്ഭുതം പറഞ്ഞാൽ കറാമത്ത. ഒരാൾ ദുആ ചെയ്തപ്പോൾ മഴ പെയ്താൽ കറാമത്ത. ഒരാള് ഒരു മനുഷ്യനെ വെള്ളം മന്ത്രിച്ചു കൊടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ അത് കറാമത്ത. എല്ലാത്തിനും കറാമത്ത് ഓമന പേരിടല. ഈ രൂപത്തില് ജനങ്ങളെ പിടച്ചു പോകുന്ന വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നാമത് മുഅ്ജിസത്ത്, മുഅ്ജിസത്ത് ഒരു അത്ഭുതത്തെ മുഅ്ജിസത്ത് എന്ന് പേര് വിളിക്കണമെങ്കിൽ ആ അത്ഭുതം കാണിക്കുന്ന വ്യക്തി നബിയായിരിക്കണം. ഒരു മനുഷ്യൻ ഒരു അത്ഭുതം ഉണ്ടായാൽ ആ അത്ഭുതം ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു അത്ഭുതം ഒരു വ്യക്തി കാണിക്കുന്നത് കണ്ടാൽ അതിന് മുഅ്ജിസത്ത് എന്ന് പേരിടണമെങ്കിൽ ആ അത്ഭുതം കാണിച്ച വ്യക്തി ആരാവണം? നബിയാണെന്ന് സ്ഥിരപ്പെടണം. നബിയാണെന്ന് റസൂലാണെന്ന് സ്ഥിരപ്പെടാത്ത കാലത്തോളം ആ അത്ഭുതം എത്ര വലിയ അത്ഭുതമായാലും അതിനെ മുഅ്ജിസത്ത് എന്ന് പേര് പറയില്ല. നമുക്കൊക്കെ അറിയുന്ന സത്യമാണ്. രണ്ടാമത് കറാമത്ത് എന്ന് പേര് വിളിക്കണമെങ്കിൽ ആ കറാമത്ത് കാണിച്ച വ്യക്തി അല്ലെങ്കിൽ അത്ഭുതം കാണിച്ച വ്യക്തി ആ വ്യക്തി വലിയാണെന്ന് സ്ഥിരപ്പെടണം. വലിയാണെന്ന് സ്ഥിരപ്പെടാത്ത കാലത്തോളം ആ അത്ഭുതത്തെ കറാമത്ത് എന്ന് പറയാനേ പാടില്ല. അതിനെ കറാമത്ത് ഓമന പേര് നൽകാനേ പാടില്ല. കറാമത്താണെന്ന് പറഞ്ഞ് ജനങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനും പാടില്ല. കറാമത്താകണമെങ്കിൽ അത്ഭുതം കാണിച്ച വ്യക്തി വലിയാണെന്ന് സ്ഥിരപ്പെടണം. എങ്ങനെ സ്ഥിരപ്പെടണം? ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ അംഗീകാരം പാടും. അതുപോലെ തന്നെ സർവ മോമിനികളെയും അംഗീകാരം, അറിയപ്പെടുന്ന എല്ലാ നേതാക്കന്മാരും പണ്ഡിതന്മാരും തുടങ്ങിയുള്ള അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളും ഒക്കെ അംഗീകരിക്കുന്ന ഉലമാക്കളൊക്കെ അംഗീകരിക്കുന്ന അവരെ സമ്മതമുള്ള ശരിയാണ്, വലിയാകാനുള്ള എല്ലാ വശങ്ങളും ആ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് ആ വ്യക്തി വലിയാണെന്ന് സ്ഥിരപ്പെട്ടാൽ മാത്രമേ ആ വ്യക്തിയിൽ നിന്ന് വരുന്ന അത്ഭുതത്തെ കറാമത്ത് എന്ന് പറയാനേ പാടുള്ളൂ. എന്നാലോ ചില വ്യക്തികൾ നല്ല മനുഷ്യന്മാരാണ്. 5 നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരും. കുടുംബത്ത് വഴക്കില്ല, നാട്ടിൽ വഴക്കില്ല, അയൽവക്ക തർക്കമില്ല, ഒരാളെയും തെറി പറയാറില്ല, കിട്ടുന്ന ടൈമിലൊന്നും ഗീബത്തും നമീമത്തും ഒന്നും ഇല്ല. നാട്ടുകാരുടെ നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, ഒരു വെള്ളം മന്ത്രിപ്പിക്കാൻ പറ്റിയ ഒരു മനുഷ്യനാണ്. തങ്ങളും എന്നാ മൂലിയാരും സംഘടി വെള്ളം മന്ത്രിപ്പിക്കാൻ പറ്റിയ ഒരാളാണ്. എപ്പോഴും പള്ളിയിൽ ജമാഅത്തിന് വരുന്ന ആളാണ്. ഗീബത്തും നമീമത്തും ഇല്ല, പള്ളിയിലെ ഖതീബിന് വലിയ സന്തോഷമാണ്. പക്ഷേ ആ വ്യക്തി വലിയാണെന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. ആ വ്യക്തി വലിയാണെന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. വലിയാണെന്ന് ആരും പറയുന്നില്ല, വലിയാണെന്ന് ആരും പറഞ്ഞതായി കേൾക്കുന്നില്ല. പക്ഷെ നല്ല മനുഷ്യനായി കാണുന്നുണ്ടോ? ആ മുഅ്മിനായ മനുഷ്യനിൽ നിന്ന് വല്ല അത്ഭുതവും സംഭവിച്ചാൽ അയാൾ ദുആ ചെയ്തപ്പോൾ മഴ ഉച്ച സമയത്ത് മഴ കിട്ടി, അയാൾ പാണ്ഡുരോഗിയെ തടവിയപ്പോൾ പാണ്ഡുരോഗം സുഖപ്പെട്ടാൽ, അയാൾ കണ്ണിന് കാഴ്ചയില്ലാത്തൊരു വ്യക്തിയെ തലയിലേക്ക് തൊട്ടപ്പോൾ കണ്ണിന്റെ കാഴ്ച കിട്ടിയാൽ, അതിന്റെ പേരൊന്ന് കറാമത്തെന്നല്ല ഒരു സഹായം. അത് ആ മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാളെ സഹായിച്ചു എന്നേ ഉള്ളൂ. ഡോക്ടർ രോഗം സുഖപ്പെടുത്തി തന്നാൽ ഡോക്ടറുടെ സഹായമാണത്, അതുപോലെ അങ്ങത്തൊരു സഹായമാണ് എന്നല്ലാതെ ആ അത്ഭുതത്തിന് കറാമത്തൊന്നും പേരില്ല. കറാമത്താകണമെങ്കിൽ തന്നെ ആ വ്യക്തി വലിയാണെന്ന് സ്ഥിരപ്പെടുക തന്നെ വേണം. ഇന്നിപ്പോ വലിയാണെന്ന് സ്ഥിരപ്പെടൽ നമ്മൾ സ്ഥിരപ്പെടുത്തല. നമ്മൾ ഓരോരുത്തരും അയാൾ കുത്തുബാണ്, അയാൾ കൂത്താണെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് വലുതാക്കല അല്ലേ. അത് വേറെ അംഗീകാരമൊന്നും വേണമെന്നില്ല, പണ്ഡിതന്മാരെ സപ്പോർട്ടൊന്നും വേണമെന്നില്ല. നമ്മളിങ്ങനെ വായിക്കു വരുന്നത് പോലെ നമ്മൾ പാടുമ്പോൾ ആ പാട്ടിൽ നല്ല രസമാണ്. കുത്തുബ് ഓതി എന്നുള്ള വചനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ആ പാട്ട് കേൾക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വ്യക്തികൾ പാട്ടുണ്ടാക്കുന്നവർ ആ വചനങ്ങളെ കൊണ്ട് ചിലപ്പോൾ പാട്ടുണ്ടാക്കുമ്പോ അത് കേട്ട് പാടി പാടി ആ വ്യക്തി അവസാന കുത്തുബും ഓതുമായി മാറല.
അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഒരു വലിയാണെന്ന് സ്ഥിരപ്പെടാത്ത കാലത്തോളം ആ വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന അത്ഭുതത്തെ കറാമത്തെന്ന് പറയാൻ പാടില്ല, വേണമെങ്കിൽ മൗനത്തെന്ന് പറയാം. അതുപോലെ കാണാം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിപ്രായം, അഥവാ നബിയാണെന്ന് പരസ്യപ്പെടുന്നതിന് മുമ്പുള്ള പ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 40-ാമത്തെ വയസ്സിലാണ് നബിയായത് എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനു മുമ്പേ നബിയാണ്. വാന നബിയും വആദമു ബൈനൽ മാഇ വത്തീൻ, ആദം നബി അലൈഹിസ്സലാമിനെ പടക്കുന്ന സമയത്തും ഞാൻ നബിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 40-ാമത്തെ വയസ്സിൽ എന്താ സംഭവിച്ചത്? ഇത് നബിയാണ്, ആമിനയുടെ മകനാകുന്ന അബ്ദുള്ളയുടെ മകനാകുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നബിയാണെന്ന് മനുഷ്യന്മാർ അറിഞ്ഞത്, ജിന്നുകൾ അറിഞ്ഞത് അവിടത്തെ 40-ാമത്തെ വയസ്സിലാണ്. അതിനു മുമ്പ് മനുഷ്യന്മാർക്കറിയില്ല നബിയാണ്, ജിന്നുകൾക്കും അറിയില്ല നബിയാണ്. പിന്നെ ആർക്കറിയും? മനുഷ്യനും ജിന്നുമല്ലാത്ത സർവ എത്രത്തോളം നിർജീവ വസ്തുക്കൾക്ക് വരെ അറിയാം ഇത് നബിയാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ ചെറിയ പ്രായത്തിൽ നടന്നു പോകുമ്പോ ചില കല്ലുകൾ എനിക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. 40 വയസ്സായിട്ടില്ല, 40 വയസ്സിന് മുമ്പ് കുട്ടിപ്രായം 10 വയസ്സിലോ അല്ലെങ്കിൽ 12 വയസ്സിലോ 15 വയസ്സിലോ ഒക്കെ നടന്നു പോകുമ്പോ നിർജീവ വസ്തുക്കളാകുന്ന കല്ല് എനിക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ രീതി എങ്ങനെയാ? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നാണ്. അപ്പൊ കല്ലുകൾക്കറിയാം നബിയാണെന്ന്, ഉടുമ്പിനറിയാം നബിയാണെന്ന്, മൃഗങ്ങൾക്കറിയാം നബിയാണെന്ന്, മരങ്ങൾക്കറിയാം നബിയാണെന്ന്, ആകാശത്തിനറിയാം നബിയാണെന്ന്, ഭൂമിക്കറിയാം നബിയാണെന്ന്. പക്ഷേ മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും ഇത് നബിയാണെന്നറിയില്ല. അവർക്ക് നബിയാണെന്ന് പരസ്യം ചെയ്തത് അവിടത്തെ 40-ാമത്തെ വയസ്സിലാണ്. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് പരസ്യപ്പെടലോടുകൂടെ പിന്നെ ഉണ്ടാകുന്ന അത്ഭുതത്തിന്റെ പേരാണ് മുഅ്ജിസത്ത്. അതിനു മുമ്പുണ്ടാകുന്ന അത്ഭുതത്തിന്റെ പേര് മുഅ്ജിസത്ത് എന്നല്ല, അൽ ഇർഹാസ് എന്നാണ്. അതിന്റെ പേര് അൽ ഇർഹാസ് എന്നാണ്. കണ്ടു, എല്ലാം അത്ഭുതമാണ്. എല്ലാ അത്ഭുതങ്ങളെയും മുഅ്ജിസത്ത് എന്നുള്ള ഓമന പേരിട്ടുകൂടാ, എല്ലാ അത്ഭുതങ്ങളെയും കറാമത്ത് എന്നുള്ള ഓമന പേരിട്ടുകൂടാ. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും പലതിന്റെയും പുറകിൽ പോകാൻ കാരണം, അത്ഭുതങ്ങളെ മുഴുവനും കറാമത്തായി തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. അല്ലാഹുവിന്റെ ഹബീബ് അടക്കമുള്ള അമ്പിയാക്കന്മാർക്ക് നുബുവത്ത് പരസ്യപ്പെടുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന അത്ഭുതങ്ങളെ പേര് അൽ ഇർഹാസി എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാം ചില വ്യക്തികളിൽ ഉണ്ടാകുന്ന ചില അത്ഭുതങ്ങൾ, അതിനെ ലക്ഷണം പറയൽ എന്ന് പറയപ്പെടുന്നു. സത്യമായ ലക്ഷണം പറയും, ലക്ഷണം പറയാൻ പറ്റുന്നവരും ആ ലക്ഷണം പറയൽ മുഅ്ജിസത്തും കറാമത്തുമല്ല. അതോ അത് ലക്ഷണം പറയല? ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ, അവിടത്തെ ശിഷ്യനാകുന്ന അഹമ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ, ഈ രണ്ടുപേരും ഒരു ദിവസം ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ചെന്നു. ഗുരുവും ശിഷ്യനുമാണ് രണ്ടുപേരും, പിന്നീട് മദ്ഹബിന്റെ ഇമാമിങ്ങളുമാണ്. ഗുരുവും ശിഷ്യനുമാണ് ഷാഫിഈ തങ്ങളും ഹംബലി തങ്ങളും. രണ്ടുപേരും ഒരു ദിവസം ഒരു ജമാഅത്തിൽ ഒരു പള്ളിയിൽ അങ്ങ് കൂടി. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ശിഷ്യനും ഗുരുവുമായിട്ട് ഷാഫിഈ ഇമാം ഹംബലി തങ്ങളുമായിട്ട് അവിടെ പള്ളിയുടെ വരാന്തയിൽ കുറച്ചു നേരം ഇരിക്കുമ്പോ ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ അയാൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോ ഷാഫിഈ ഇമാം ശിഷ്യനോട് പറയുന്നു, നമുക്ക് ഇയാളെ സംബന്ധിച്ച് ഒരു അഭിപ്രായം പറയാം. ആയിക്കോട്ടെ, നമുക്ക് ലക്ഷണം പറയാം. ഷാഫിഈ തങ്ങൾ പറയുന്നു, ഈ വ്യക്തി ഒരു മരപ്പണിക്കാരനാണ്. ഷാഫിഈ ഇമാം നിങ്ങൾ പറയുന്നു, ഈ വ്യക്തി ഒരു മരപ്പണിക്കാരനാണ്. ശിഷ്യനാകുന്ന അഹമ്മദ് ഇബ്നു ഹംബൽ നിങ്ങൾ പറയുന്നു, അല്ല, ഇയാൾ ഹദ്ദാറാണ്, കൊല്ലനാണ്. രണ്ടുപേരും അഭിപ്രായം പറഞ്ഞതാ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇയാൾ വിളിപ്പിച്ചു, വന്ന് സ്ഥലങ്ങളൊക്കെ ചോദി, സലാഖ് പറഞ്ഞു, സ്ഥലങ്ങളൊക്കെ ചോദി ചോദിച്ചിട്ട് ജോലി. എനിക്ക് മുമ്പ് ആശാരിപ്പണിയായിരുന്നു, ഇപ്പോൾ എനിക്ക് ഇരുമ്പ് പണിയാണ്. കണ്ടോ, രണ്ടു മോക്കയായി. ലക്ഷണം പറഞ്ഞത്, ലക്ഷണം പറയലുണ്ട്, ലക്ഷണം പറയൽ. സാധുക്കായ ലക്ഷണമുണ്ട്, കാതിബായ ലക്ഷണവും.
കാതിബായ ലക്ഷണം എങ്ങനെയാ? ചില ബിരുദന്മാരുണ്ട്, വില്ലന്മാർ. അവരെന്ത് ചെയ്യും? ചില വ്യക്തികളുടെ രഹസ്യ സ്വഭാവങ്ങൾ എങ്ങനെയോ മണത്തറിഞ്ഞ് ഏതെങ്കിലും സന്ദർഭത്തിൽ അയാളെ കണ്ടുമുട്ടുമ്പോൾ അയാളെ രഹസ്യ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പരസ്യമായി പറയുമ്പോ അത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? എനിക്കറിയും, എനിക്കറിയും. അപ്പൊ അയാളെ മനസ്സിലാ, അയാൾ തരക്കേടില്ല, പിന്നെ അയാളെ പുറകെ അങ്ങ്. അത് കാതിബായ കള്ളത്തരത്തിലൂടെ വരുന്ന വിറാസത്താണ്. അങ്ങനെയും അത്ഭുതമുണ്ടായേക്കാം, അതിനെ കറാമത്തൊന്ന് പേരില്ല. ലക്ഷണം പറയല്ല, ലക്ഷണം പറയാൻ നല്ല ഡോക്ടർക്ക് ലക്ഷണം പറയാൻ പറ്റും, നല്ല പണ്ഡിതനെ ലക്ഷണം പറയാൻ പറ്റും, കിതാബ് തിരിയുന്ന പണ്ഡിതനെ ലക്ഷണം പറയാൻ പറ്റും, ലക്ഷണം പഠിച്ചവർക്കും ലക്ഷണം പറയാൻ പറ്റും. അങ്ങനെ ലക്ഷണങ്ങൾ പറയുമ്പോ ഇതാണ് എന്റെ ശൈഖ്, ഇതാണ് എന്റെ കുത്തുബ് എന്ന് പറഞ്ഞ് അവിടെ ഒന്നും ബയ്യത്തിനൊന്നും നമ്മൾ നിൽക്കരുത്. ബയ്യത്ത് ചെയ്യുമ്പോ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വബ്ത ഉലൈഹിൽ വസീല, അവിടെ ഒരു വസീലയെ വേണം, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ് ബയ്യത്ത്. അപ്പൊ ഒരു വസീല വേണം. ആ വസീല ഏതാണ്? ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് എന്നോട് പറഞ്ഞു, തങ്ങളെ ഞാൻ ബയ്യത്ത് ചെയ്തത് ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിനെ. ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദാണ് എന്റെ ശൈഖ്, പക്ഷേ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് ഞാൻ നേരിട്ട് നേരെ പോയിട്ട് ബയ്യത്ത് ചെയ്തതല്ല. ഞാൻ എന്റെ ഉസ്താദിനോട് ചോദിച്ചു, എന്റെ ദർസ് തൽക്കാലം അവസാനിപ്പിച്ച് എന്റെ ഓത്തൊക്കെ ഞാൻ അവസാനിപ്പിച്ച് ദർസുമായി കൂടാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ എന്റെ ഉസ്താദിനെ കണ്ട് പറഞ്ഞു, ഉസ്താദെ എനിക്ക് ഒരു ബയ്യത്ത് വേണമല്ലോ, ഞാൻ ആരെയാ ബയ്യത്ത് ചെയ്യേണ്ടത്? അപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ ബഹുമാനപ്പെട്ട ബാപ്പു ഉസ്താദ് നല്ല മനുഷ്യനാണ്, നല്ലൊരു തരീഖത്തിന്റെ ശൈഖാകാൻ പറ്റിയ ആളാണ്, അവരെ നിങ്ങൾ പോയി ബയ്യത്ത് ചെയ്തോ എന്ന് എന്നോട് എന്റെ ഉസ്താദ് പറഞ്ഞപ്പോൾ ഉസ്താദ് വസീലയായിക്കൊണ്ടാണ് ഞാൻ ബാപ്പു ഉസ്താദിനെ ബയ്യത്ത് ചെയ്തത്. ഇനി എങ്ങാനും ബാപ്പു ഉസ്താദിനെ വഴി ശരിയല്ല എങ്കിൽ എനിക്ക് പേടിക്കാനൊന്നുമില്ല, എനിക്ക് എന്റെ ഉസ്താദാകുന്ന വസീലയുണ്ടോ. ഇന്നിപ്പ അങ്ങനെയല്ല, ഒരു അത്ഭുതങ്ങാൻ നമ്മൾ പോയി ബയ്യത്ത് ചെയ്യലാം. അവിടെ ഒരു തരീഖത്തു നിന്ന് പറയുമ്പോൾ പോയി ബയ്യത്ത് ചെയ്യലാം. അവിടെ ഒരു ശൈഖുണ്ട് ആനയാണ് കുതിരയാണെന്ന് പറയുമ്പോ തലയും കെട്ടി കെട്ടി അവർ പോയി ബയ്യത്ത് ചെയ്യലാം. പിന്നെ അത് തെറ്റുമുറ്റവും ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ പറയുന്ന ഉസ്താദന്മാരെ കുറ്റം പറയുന്ന കാലഘട്ടമാണ്. ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ് നമ്മൾ നോക്കുക, കോട്ടൂർ ഉസ്താദ് ഇവിടെ പണ്ട് ദർശനം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ ഇന്നറിഞ്ഞതാണ്. ആ കോട്ടൂർ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ആരാ? പൊന്മള ഉസ്താദിന്റെ ഉസ്താദാണ്. പൊന്മള ഉസ്താദിന്റെ ഉസ്താദാകുമ്പോൾ പൊന്മള ഉസ്താദിനെ മനസ്സിലാക്കിയ ഒരു കോട്ടൂർ ഉസ്താദിനെ മനസ്സിലാക്കാൻ അധികം സമയം വേണ്ട. എന്നാൽ കോട്ടൂർ ഉസ്താദിനെ സംബന്ധിച്ച് പൊന്മള ഉസ്താദ് നമ്മൾ എന്നോട് പറഞ്ഞു, തങ്ങളെ ഉസ്താദിന് ഇപ്പോൾ ഉള്ള ഇൽമ നമുക്ക് കിട്ടണമെങ്കിൽ 100 കൊല്ലം ബോധ്യപ്പെടിക്കണമെന്ന്. കോട്ടൂർ ഉസ്താദിന് ഇപ്പോൾ ഉള്ള ഇൽമ നമുക്ക് എന്നാ എനിക്ക് കിട്ടണമെന്നല്ല, പൊന്മള ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞതാ, അത് കിട്ടണമെങ്കിൽ 100 കൊല്ലം ബോധ്യപ്പെടിക്കണമെന്ന. അങ്ങനത്തെ കോട്ടൂർ ഉസ്താദിനെടുക്കൽ ദർസോടിപ്പടിച്ച് മുദരിസായി സേവനമനുഷ്ഠിക്കുന്ന ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു മൂലിയാൻ ഇന്നിപ്പോ ഒരു കള്ള ശൈഖിന്റെ പുറകിലാണ്. അയാൾ പറയുന്ന കോട്ടൂർ ഉസ്താദ് ഒന്നൂരി ചുക്കും തിരിയില്ല. അയാൾ പറയാ, അയാൾക്ക് വല്ലതും തിരിഞ്ഞത് കോട്ടൂർ ഉസ്താദിനെ കൊണ്ട. അവൻ ബയ്യത്ത് ചെയ്ത ആളാണെങ്കിലോ സുബ്ഹാനല്ലാഹ്, ശൈഖിന് മനോഹരം ചെയ്യാൻ അശുദ്ധിയിൽ നിന്ന് ശുദ്ധമാക്കാൻ വെള്ളം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള മസല പോലും അറിയാത്തവനാണ് അവന്റെ ശൈഖ്. ആ ശൈഖിന് അറിയുള്ളൂ എന്ന് പറയാൻ കാരണം എന്താ? അത്ഭുതത്തിന്റെ പുറകെ പോയത് കൊണ്ടാണ്. അത്ഭുതങ്ങൾ കണ്ടപ്പോൾ ഇയാൾ മനസ്സിലാക്കി ഇതാണ് യഥാർത്ഥ കറാമത്തെന്ന് മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചു പോയടാ. നിങ്ങൾ നോക്കുക, മറ്റൊരു അത്ഭുതമാണ് അൽ ഇസ്തിദ്റാജ്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആകണമെന്നില്ല, ആ മുസ്ലിമീങ്ങളിൽ ഉണ്ടാകുന്ന അത്ഭുതത്തിനെയാണ് ഇസ്തിദ്റാജ് എന്ന് പറയാറുള്ളത്. മുസ്ലിമാണെങ്കിൽ തന്നെ തമ്മാടിയായ മനുഷ്യന്മാരിൽ നിന്നുണ്ടാകുന്ന അത്ഭുതമാണ് ഇസ്തിദ്റാജ് എന്ന് പറയുന്നത്. അത്ഭുതങ്ങൾ അവന്റെ കങ്കട്ടി വിദ്യയോ ജാലവിദ്യയോ വല്ല ശൈത്താനിയത്തിന്റെ സഹായമോ ഒക്കെ ആയിരിക്കാം, അതിന്റെ പരിസ്ഥിതിരാജി എന്നാണ്. ഒരിക്കലും അതിനെ കറാമത്തൊന്ന് പേര് പറഞ്ഞുകൂടാ, മൗനത്തൊന്ന് പേര് പറഞ്ഞുകൂടാ, ഇർഹാസ് ഒന്ന് പേര് പറഞ്ഞുകൂടാ, ആ പേരൊന്നും പറയാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നാണ് സിഹിർ. നമുക്കൊക്കെ അറിയാം സിഹിർ എന്താ അല്ലേ? സിഹിർ എന്താണ് എന്ന് നമുക്കറിയാം. മറ്റൊരു വ്യക്തിക്ക് മരണം ചെയ്യലാണ്, അവനെ കൊന്നുകളയാനോ രോഗിയാക്കി കടത്താനോ വല്ല ശൈത്താന്റെ സഹായത്തോടുകൂടെ ഏതാണ് ചില അഹറാമായ മന്ത്രങ്ങളിലൂടെ, ശിർക്കാകുന്ന മന്ത്രങ്ങളിലൂടെ മറ്റുള്ള
ഉള്ളവരെ ഇരുത്തി കളയാൻ ശത്രുവെ ശത്രുവായി കണ്ടുകൊണ്ട് അവനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചെല ചെയ്യുന്ന കടുങ്കയ്യാണ് സിഹർ എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമാണ്. പക്ഷേ അതിന്റെ പേര് സിഹറാണ്. സിഹർ ചെയ്യൽ ഹറാമാണ്, സിഹർ ചെയ്യൽ അനുവദനീയമാണെന്ന് വിശ്വസിച്ച് കുഫ്റാണ്. സിഹർ അത്രയും അപകടമാണ്. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് സിഹർ ചെയ്യപ്പെട്ടപ്പോ സിഹറിനെ ബാത്തിലാക്കാൻ ഇറക്കപ്പെട്ട രണ്ട് സൂറത്താണ് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസ്. ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൽ നാസ്. ആ കെട്ടിലൂർന്നവരെ ഷെറിൽ നിന്ന് കാവൽ ചോദിച്ചുകൊണ്ട് അത് ഓടിയപ്പോൾ അല്ലാഹുവിന്റെ ഹബീബിനെ മുസീബത്തുള്ളാഹു രക്ഷപ്പെടുത്തി. ആ ആയത്തിനെയാണ് വഹാബികൾ നല്ല മന്ത്രങ്ങൾക്ക് ഫിറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിമീങ്ങളെ സുന്നികളെ കാഫിറാക്കാൻ അവരൊരുങ്ങിയത് മറ്റൊരു ബാബ. ഏതോ ആവട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു ബാബാണ് മോനെ സഹോദരന്മാരെ. ഇഹാനത്ത് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ നിസാരപ്പെടുത്താൻ വേണ്ടി അല്ലാഹു അത്ഭുതങ്ങൾ. ഒരു വ്യക്തിയെ നിസാരപ്പെടുത്താൻ അല്ലാഹ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് ചില അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഉദാഹരണത്തിന് മുസൈലിമത്തുൽ കദ്ദാബ്, അവൻ കള്ളന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കാലഘട്ടത്ത് നബിയാണെന്ന് വാദിച്ച പച്ച കള്ളനാണ് മുസൈലിമത്തുൽ കദ്ദാബ്. ആ മുസൈലിമത്തുൽ കദ്ദാബ് അവരെ അല്ലാഹ് നിസാരപ്പെടുത്താൻ വേണ്ടി ചില അത്ഭുതങ്ങൾ അവന് കൊടുത്തിട്ടുണ്ട്. ഒരു തവണ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരുത്തരെ വിളിപ്പിച്ചു. എന്നിട്ട് മുസൈലിമത്തുൽ കദ്ദാബ് കണ്ണെന്താ ശിഷ്യന്മാര് മുരീദന്മാര് പറഞ്ഞു മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങള് ഇതാ കണ്ണിന്റെ രോഗം മാറ്റാറുണ്ട്, ഒരുപാട് അത്ഭുതം കാണിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഷെയ്ഖാണല്ലോ, നബിയാണല്ലോ, നിങ്ങളും എന്തൊക്കെ അത്ഭുതം കാണിച്ചാൽ ആളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ശരി, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു കണ്ണ് മുട്ടനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരുത്തരെ കൊണ്ടുവന്ന് ഈ മുസൈലിമത്തുൽ കദ്ദാബിന്റെ മുമ്പിലെത്തിച്ച് അവൻ തല പിടിച്ച് എന്തോ ജപിച്ചപ്പോൾ മന്ത്രിച്ചപ്പോ രണ്ടാമത്തെ കണ്ണ് പൊട്ടി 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 പൊട്ടി. ഒരു കണ്ണ് സുഖപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, രണ്ടാമത്തെ കണ്ണ് പൊട്ടി പൊട്ടി പൊട്ടി. അപ്പൊ അയാളെ നിസാരമാക്കാം. അത് കണ്ടാൽ ഹിദായത്ത് അല്ലാഹു നൽകപ്പെടുന്ന വ്യക്തികൾ ആ തരീഖത്തു നിന്ന് മാറാൻ അത് ഉപകാരിക്കും. ഇനി അതല്ല, ലലാലത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിലോ നിങ്ങളെ ശൈഖിന്റെ അത്ഭുതം കണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ തൂങ്ങും അല്ലേ. കണ്ടോ, അപ്പൊ കൂടെയുള്ള ശിഷ്യന്മാര് പറഞ്ഞു കണ്ടോ ഞങ്ങളെ നബിയാകുന്ന ഈ മുസൈലിമത്തിന്റെ അത്ഭുതം കണ്ടില്ലേ, ഒരു കണ്ണ്, ഒരു കുഴപ്പമില്ലാത്ത കണ്ണ്, തല പിടിച്ചപ്പോൾ കണ്ണ് പൊട്ടിയില്ല, അത് അത്ഭുതം െ അത് ഞങ്ങളെ നബിക്കുണ്ട് അത്ഭുതമാണെന്ന് കൊറേ മുരീദന്മാർ കൊട്ടി ഘോഷിച്ചു. അയാളെ നിസാരമാക്കാൻ വേണ്ടിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉളു ചെയ്യുമ്പോ ആ വെള്ളം സ്വീകരിക്കാൻ വേണ്ടി സഹാബാക്കൾ തിക്കും തിരക്കും കൂട്ടും. എന്നിട്ട് ആ വെള്ളം കുടിക്കുന്നവരുണ്ട്, മുഖത്ത് പുരട്ടുന്നവരുണ്ട്. ഇത് കണ്ടപ്പോ മുസൈലിമത്തിന്റെ ശിഷ്യന്മാര് വന്ന് അവരോട് പറഞ്ഞു നിങ്ങൾ ഉളു ചെയ്യണം, ഞങ്ങൾ ആ വെള്ളം കുടിക്കട്ടെ. അങ്ങനെ ഇവൻ ഉളു ചെയ്ത് വെള്ളം എടുത്തോക്കിയപ്പോ സർവ്വത ഉപ്പ് വെള്ള, കുടിക്കാനും പറ്റുന്നില്ല, ഒക്കെ ഉപ്പ് വെള്ള അല്ലേ. സംഗതി അത്ഭുതമാണല്ലോ, നൽത്തണ്ണീരിന് ഉപ്പ് വെള്ളമാണ്. ഷെയ്ഖ് റിഫായിരങ്ങളെ മദഹ് പറയുന്നുണ്ട്, എന്താണ് ആ മഹാന ഉപ്പ് വെള്ളത്തെ നല്ല വെള്ളമാക്കി എന്നുള്ളത്. ഇവിടത്തെ മദഹ് എങ്ങനെയാ, ഇവിടത്തെ മദഹ് ഞങ്ങളെ ഷെയ്ഖ് നല്ല തണ്ണി നല്ല വെള്ളത്തെ ഉപ്പ് വെള്ളമാക്കി എന്നുള്ള ചില മദഹായി കൊണ്ട് നടന്നു. അത് ഇഹാനത്തെ നിസാരമാക്കാനാ, അതും ഒരു അത്ഭുതം എന്ന് തന്നെയാണ് പറയപ്പെടുക. പക്ഷേ അത് കിറാമത്ത് മൗജൂദത്വം ഒന്നുമല്ല, മറ്റൊന്ന് കാണാം. കണ്ണേട് സത്യമാണ്. ചില വ്യക്തികൾ ചിലത് നോക്കിയാൽ സംഗതി പ്രശ്നമാണ്. അതിനെ ചിലപ്പോൾ നമ്മൾ കരിനാക്കുന്നു പറയാം. ചിലത് വലുത് നോക്കിയിട്ട് വലുതും പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നല്ല മുൻപുള്ള കുട്ടി വരുമ്പോ എത്ര നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു ചിലപ്പോ അപ്പൊ തന്നെ പനി പിടിച്ച് അവൻ ഇങ്ങനെ എന്ത് പെൻസിൽ പോലെയായി. ചില വ്യക്തി അത് സംഗതി അത്ഭുതമല്ലേ, അതുകൊണ്ട് അയാളെ കറാമത്ത് പറയാൻ പറ്റൂല്ല. അതുകൊണ്ട് തന്നെ ഈ കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ ചില ആൾക്കാർ വീടുണ്ടാക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെക്കും കരിങ്ങണ്ണാ നോക്കരുതേ. കരിങ്ങണ്ണ നോക്കരുതെന്ന് എന്തിനാ ഇത് വെച്ചത്? അഥവാ കണ്ണുകൊണ്ട് നോക്കിയാലോ നാവ് കൊണ്ട് പറഞ്ഞാലോ പ്രശ്നമുള്ള ആളതിൽ പോകുമ്പോ ആ വീടിന്റെ സൗന്ദര്യം നോക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച എഴുത്തിലേക്ക് നോക്കണം. എഴുത്തിലേക്ക് നോക്കിട്ട് അവനങ്ങ് കഴിഞ്ഞു പോകും, വീട് നോക്കൂല്ല. അതിനുവേണ്ടി എഴുതി വെക്കുന്നത് ചില സ്ഥലത്ത് കാണാം. കോലമുണ്ടാക്കി വെക്കണ്ട, കോലമുണ്ടാക്കി വെക്കാൻ പാടില്ല. കോലമുണ്ടാക്കി വെക്കാൻ പാടില്ല, മലക്കിറങ്ങൂല. അങ്ങനെ കോലമുണ്ടാക്കി വെക്കുന്ന എന്തിനാ? അങ്ങനെ വല്ല കണ്ണേറുള്ളവരും അതിലെ പോകുമ്പോൾ ആ കോലത്തിലേക്ക് നോക്കും, അതിന്റെ തല അത്ര ശരിയായില്ലെന്നൊക്കെ പറഞ്ഞ് അതിന്മേൽ കെട്ടിക്കൂടിയിട്ട് ആ വീടിന്റെ കാര്യം നോക്കാതെ കഴിഞ്ഞു പോകാൻ വേണ്ടി.
ചില ആൾക്കാർ മാഷാല്ലാന്ന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വീടിന്റെ പുറത്ത് ഇങ്ങനെ തൂക്കി വച്ചാൽ കാക്കയും പക്ഷികളൊക്കെ വന്നിട്ട് അതിൽ കാറ്റിച്ചാൽ അപകടമാണ്. അതുകൊണ്ട് അങ്ങനെ മാഷാല്ല എഴുതി വെക്കുന്നവർ അതൊന്ന് ശ്രദ്ധിക്കണം. പക്ഷികളൊന്നും വന്നിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ പുറകിൽ ലാഇലാഹില്ലല്ലാന്നൊക്കെ എഴുതി വെക്കുന്നവരുണ്ട്, സലാത്ത് എഴുതി വെക്കുന്നവരുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണെന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് അല്ലേ. അപ്പൊ ഈ കണ്ണേറുള്ള ആൾക്കാർ പണ്ട് തമാശ എന്നൊക്കെ പറയാറുണ്ട്, നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്ന് ഇവിടെയുള്ള നമ്മളെ പഴയ കാർത്തവന്മാരെ കൊണ്ട് പണിയെടുപ്പിച്ച് അവർ ഇവിടെ മേൽക്കോയ്മയുള്ളവരായി ഇവിടത്തെ ഒരുപാട് സമ്പത്തുകൾ അവർ ഇവിടെ നിന്ന് കയറ്റി കൊണ്ടുപോവുക, പാവപ്പെട്ടവരെ ഇവിടെ അടിച്ചമർത്തുക, അവരെ കയ്യിൽ കപ്പം വാങ്ങുക, ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോ സ്വന്തം നാടല്ലേ മറുനാട്ടുകാർ വന്ന് ഇവിടെ നമ്മളെ ഇവിടെ അടിച്ചമർത്തുന്ന അവസ്ഥ കണ്ടപ്പോൾ മമ്പുറം നിങ്ങൾ പാപ്പയും അതുപോലെ തന്നെ വെളിയങ്കോട് മഹാനവറുകളും തുടങ്ങിയവരെല്ലാം ഈ രംഗത്തിറങ്ങി യുദ്ധം ചെയ്യുന്ന കാലഘട്ടം. ആ കാലഘട്ടത്ത് ചില ആൾക്കാർ തീരുമാനിച്ചു ഇവരെ കയ്യിൽ തോക്കും വടിയും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവരുമായി നേരിടാൻ നമുക്ക് പ്രയാസം. എന്ത് ചെയ്യാ, നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യനുണ്ട് നല്ല കണ്ണേറുള്ള മനുഷ്യൻ, അയാൾ പറഞ്ഞാ മതി പറഞ്ഞതുപോലെയാ. അപ്പൊ അയാളെ കൊണ്ടുപോയി കടപ്പുറത്ത് കൊണ്ടുപോയി നിർത്തുക. അങ്ങനെ കപ്പൽ ബ്രിട്ടീഷുകാരെ കപ്പൽ വരുന്നത് കണ്ടാൻ എന്നൊന്ന് പറഞ്ഞപ്പോ മുങ്ങിപ്പോവുമല്ലോ, പിന്നെ അവരിങ്ങോട്ട് ഇറങ്ങില്ലല്ലോ എന്ന് വിചാരിച്ച് ഈ കരിനാക്കുള്ള അല്ലെങ്കിൽ കണ്ണേറുള്ള ഈ മനുഷ്യനെ കൊണ്ടുപോയി കടപ്പുറത്ത് കുറെ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുക. അപ്പൊ കുറച്ചു കഴിഞ്ഞപ്പോൾ കപ്പൽ ഇങ്ങനെ വരിക, വലിയൊരു കപ്പൽ ബ്രിട്ടീഷുകാരെ കപ്പൽ. അപ്പോ അവിടെയുള്ള ആൾക്കാർ കണ്ണിന് കാഴ്ചയുള്ളതനുസരിച്ച് കൊണ്ട് കപ്പൽ വേഗം കാണും അല്ലേ, കണ്ണിന് കാഴ്ചയുള്ളവർക്ക് മാസം വേഗം കാണും. മാറാട് ആ ഭാഗങ്ങളിൽ കൂടുതലായിട്ട് കാഴ്ചയുള്ള ആൾക്കാരുണ്ട്, അപ്പൊ പെട്ടെന്ന് മാസം കാണും അല്ലേ. അല്ലാത്തൊരു കാണാൻ കുറച്ച് വഴുകും. അപ്പോ കാഴ്ച കൂട്ടുള്ളവരൊക്കെ പെട്ടെന്ന് കപ്പൽ കാണും. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം കപ്പൽ കാണുകയാണ്. ഇയാള് പറയണോ ഒന്ന് പറഞ്ഞു നോക്കിയാൽ കപ്പൽ കാണും. ഇവിടെ കപ്പൽ, ഇയാളെ കണ്ണിന് അല്പം കാഴ്ച കുറവാണ്, ഇയാൾ നോക്കിയിട്ട് കപ്പലെ കാണും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് കാഴ്ച കിട്ടിയത്. അപ്പോൾ ഇയാൾ തിരിഞ്ഞു ചോദിക്കാൻ, നിന്റെ ഒക്കെ കണ്ണ് വല്ലാത്ത കണ്ണാണ് കേട്ടോ, എല്ലാരെ കണ്ണും പൊട്ടിപ്പോയി. കണ്ണേർ സംഗതി അത്ഭുതല്ലേ. ഈ അത്ഭുതങ്ങളെ കറാമത്ത് എന്ന് പേര് പറയാൻ പറ്റുമോ? കാണുന്നത് മുഴുവനും കറാമത്താന്ന് പറഞ്ഞതിന്റെ പുറകെ പുകരുത്. ഈമാൻ പിടച്ചു പോകും, ഈമാൻ നശിച്ചു പോകും. ഈമാൻ നശിച്ചു പോകാൻ പാടില്ല, പിടച്ചു പോകാൻ പാടില്ല അല്ലേ. ലാ അമല്ലാ ലഹു ശൈഖു വശൈത്താനു ശൈഖുഹു. ഇത് ആയത്തും ഹദീസും ഒന്നും അല്ല, അത് ആയത്തും അല്ല ഹദീസും അല്ല, ഒരു ആത്മവാക്യം. ഈ തരീക്കത്താരൊക്കെ പറയും സഹോദരന്മാരെ, നമുക്ക് ഷെയ്ഖുണ്ട് തരീക്കത്തുള്ളൊക്കെ, നമുക്കില്ലേ, നമ്മളെ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല ഇതൊക്കെ. നമ്മളെ മദ്രസയില് അഖീദ മാത്രമല്ല ഫിഖ് മാത്രമല്ല അഖ്ലാഖ് പഠിപ്പിക്കുന്നുണ്ട്, അതന്നെ ഈ തരീക്കത്ത് അല്ലാതെ ആനെ കുമ്പിടലല്ല തരീക്കത്ത് എന്ന് പറഞ്ഞാൽ. നമ്മുടെ സ്വഭാവം ഒന്ന് ക്ലിയർ ആക്കുക, നല്ല മനുഷ്യനാകുക, അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഭാവത്തെ ഫോളോ ചെയ്യുക, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന സ്വഭാവത്തെ ഫോളോ ചെയ്യുക, ഉസ്താദന്മാരുടെ സ്വഭാവത്തെ ഫോളോ ചെയ്യുക, അങ്ങനെ ജീവിക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ വാക്ക് മോശമാണെങ്കിൽ നന്നാക്കാൻ പരിശ്രമിക്കുക, അതിന് പറ്റുന്ന ഒരു ഉസ്താദിനെ സ്വീകരിക്കുക. ആ ഉസ്താദ് എത്ര കണ്ട് ഈമാനുള്ള പവറുള്ള തഖ്വയുള്ള വ്യക്തിയായി മാറുന്നുവോ മുറബിയാകുന്നുവോ അത്ര കണ്ട് പവറാണ് എന്നെല്ലാം നിങ്ങൾ നോക്കുക. ഈ അടുത്ത പ്രാവശ്യം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യൻ മരണപ്പെട്ട് 15 കൊല്ലം. ആ മനുഷ്യനാരാ, തങ്ങളുമല്ല മുസ്ലിയാരുമല്ല, ഒരു തെരീക്കത്ത് പയ്യത്ത് ചെയ്തിട്ടുമില്ല. അയാൾ മരിച്ചിട്ട് 15 കൊല്ലമായി. 15 കൊല്ലം കഴിഞ്ഞ ശേഷം അയാളെ ഭാര്യ മരിച്ചോ, ആ ഭാര്യയെ കൊണ്ടുവന്ന് അയാളെ കബർ അടുക്കൽ മറവ് ചെയ്യാൻ കബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ ഒരു വെള്ളത്തുണി കണ്ടു. അതിങ്ങനെ കുടഞ്ഞു നോക്കിയപ്പോൾ കാലിന്റെ ഭാഗ്യം കണ്ടു. നോക്കുമ്പോൾ ആ മനുഷ്യനെ തിരിച്ചറിഞ്ഞു, ഒരു കർഷകനാണ്, സാധാരണക്കാരൻ, ഒരു ആലിമല്ല, തങ്ങളല്ല, മൂലയല്ല, ഒരു തെരീക്കത്ത് പയ്യത്ത് ചെയ്തിട്ടില്ല. അയാള് കഫം കുടക്ക് പോലും 15 കൊല്ലമായിട്ട് കഫം കുടക്ക് കുഴപ്പമില്ല. പിന്നെ അയാളെ സംബന്ധിച്ച് അന്വേഷിച്ചു, എന്താണ് ഇയാളെ വ്യക്തി ജീവിതം എന്താ? അപ്പോൾ കുടുംബത്തിൽ നിന്ന് കിട്ടിയ വാക്കെന്താണ്? അയാൾ മുടങ്ങാട് സൂറത്തുൽ വാഖിയും തബാറക സൂറത്തും കൃത്യമായി ഓടുന്ന ആളാണ്. മറ്റെല്ലാം സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ 5 നേരത്തെ നിസ്കാരം, അതിനുശേഷമുള്ള വിറുദുകളും കിടന്നുറങ്ങുന്ന സമയത്തുള്ള ദിക്റും, അങ്ങനെയുള്ള നമ്മൾ സാധാരണ ചെയ്തു വരുന്ന ഒരു മുസ്ലിം തൊട്ടിൽ മുതൽ കട്ടിൽ വരെ
പ്രഭാതം മുതൽ പ്രദോഷം വരെ ചെയ്യേണ്ട ആ മര്യാദകൾ പാലിക്കുന്ന വ്യക്തിയാണ്. അയാൾ വേറെ എവിടെ പോയില്ല, ആ മര്യാദകൾ പാലിച്ചപ്പോ അയാൾ നല്ല മനുഷ്യനായി മാറുകയാണ്. ആ മര്യാദ നമ്മളും ഒന്ന് പാലിക്കുക. അതിനു വേണ്ടിയാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് എന്ന് പറഞ്ഞാൽ സുബ്ഹാന ജല്ല ജലാലുഹു ഇവിടെ പാടിയ പദ്ധതി നമ്മുടെ മദ്രസ സംവിധാനം തുടക്കം കുറിക്കാൻ പണ്ഡിതന്മാരെ മനസ്സിലങ്ങ് വന്നപ്പോ അന്നുണ്ടാക്കപ്പെട്ട കമ്മിറ്റിയിലെ മെമ്പറാണ് ബഹുമാനപ്പെട്ട എം എ ഉസ്താദ്. ഇന്ന് നമ്മുടെ സമസ്തയുടെ കീഴിൽ പഴയ സമസ്തയാവട്ടെ പുതിയ സമസ്തയാവട്ടെ ഈ സമസ്തയുടെ കീഴിൽ നടത്തപ്പെടുന്ന ഏതെല്ലാം മദ്രസകളുണ്ടോ അവിടെ പഠിക്കുന്ന ഏതെല്ലാം കുട്ടികളുണ്ടോ എത്രയെല്ലാം ഖുർആൻ വചനങ്ങളാണ് എത്രയെല്ലാം ഫിഖ്ഹാണ് അതിന്റെ എല്ലാം ഒരു ഓഹരി ബഹുമാനപ്പെട്ടവരെ ഖബറിലെത്തുമെന്ന് തർക്കമില്ല. മൻ സന്ന ബിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹാ കിട്ടും മുഹമ്മദുർ റസൂലുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹു ഉസ്താദിനെ സന്തോഷത്തിലാക്കട്ടെ, അവരെ കൊണ്ട് നാളെ നമുക്ക് സന്തോഷിക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല മനുഷ്യരായി ജീവിക്കുക, എല്ലാ ദിവസവും സാധിക്കുമെങ്കിൽ സദഖ ചെയ്യുക, അഞ്ച് നേരത്തെ നിസ്കാരം നഷ്ടപ്പെടുന്ന മൂലധനം നഷ്ടപ്പെടുത്താതിരിക്കുക, ധാരാളം സുന്നത്തുകൾ വാരിക്കൂട്ടുക. എന്ന പരിശുദ്ധമായ റമളാൻ അല്ലാഹു നമുക്ക് തന്നത് എന്തിനാ? ലഅല്ലക്കും തത്തഖൂ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാ. നമ്മൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് റമളാൻ തന്നത്. അപ്പൊ റമളാൻ ഒന്നാം ദിവസം കഴിഞ്ഞാൽ തഖ്വ കൂടണം, രണ്ടാം ദിവസം കഴിഞ്ഞാൽ ഒന്നുകൂടെ കൂടണം, ഒന്നാമത്തെ കഴിഞ്ഞാൽ ഒന്നുകൂടെ കൂടണം, രണ്ടാമത്തെ കഴിഞ്ഞാൽ ഒന്നുകൂടെ കൂടണം. റമളാൻ തീരലോടുകൂടെ മുത്തഖിയായി മാറണം. ഇവൻ മുത്തഖിയായിട്ടുണ്ടോ ഇല്ലെന്ന് എങ്ങനെ തിരിച്ചറിയുക? അത് റബ്ബിന്റെ കോടതിയിൽ തന്നെ പോകണം. എന്നാൽ ചില അടയാളങ്ങൾ പറയപ്പെടുന്നുണ്ട്. ലൈലത്തുൽ ഖദ്ർ ഇന്ന് രാത്രിയാണെന്ന് തീരുമാനിക്കുന്ന നാളെയാണ്. നാളത്തെ സൂര്യനെ നോക്കിക്കൊണ്ട് നല്ല പ്രകാശമുണ്ടാവും, പക്ഷെ ചൂടുണ്ടാവുകയില്ല. അങ്ങനെ കുറെ അടയാളങ്ങൾ നോക്കുമ്പോ ഇന്നലെ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഉറപ്പിക്കാൻ പറ്റൂല. നമുക്കതൊന്ന് മനസ്സിലാക്കാം, സാധ്യത അങ്ങനെയാണെന്ന് സാധ്യത മാത്രം നമുക്ക് പറയാവുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ റമളാൻ തീർന്നു കഴിഞ്ഞാൽ ഞാൻ മുത്തഖിയാണോ അല്ലയോ എന്ന് നമുക്ക് ചെറിയ നിലക്കൊരു അറിവ് കിട്ടുമെന്നുള്ളതാണ്. അറിയടാ അറിവ്, പരിശുദ്ധമായ റമളാൻ ആയിക്കഴിഞ്ഞാൽ സാധാരണ ഉള്ള ഫർളല്ലാതെ പ്രത്യേകമായി പകലത്തെ നോമ്പല്ലാതെ രണ്ടാമത്തെ ഒരു ഫർള് അല്ലാഹ് ഫർളാക്കിയിട്ടില്ല, നബിതങ്ങളും ഫർളാക്കിയിട്ടില്ല. ഉണ്ടോ? റമളാൻ മാസം നമുക്ക് ചെയ്യാനുള്ള ഫർള് അത്രയേ ഉള്ളൂ. സാധാരണ മാസങ്ങൾ ചെയ്യുന്ന ദിവസങ്ങൾ ചെയ്യുന്നതല്ലാതെ എന്താ ഉള്ളത്? പകലത്തെ നോമ്പല്ലേ ഉള്ളൂ. അഞ്ച് നേരം നിസ്കാരം ആറാമത്തെ ഒക്കത്തുണ്ടോ? ഇല്ല. സാധാരണ ഉള്ള അഞ്ച് നേരത്തെ നിസ്കാരം, പക്ഷെ ആ നിസ്കാരത്തിന് ഫലമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദുഹ്ർ നിസ്കരിച്ചാൽ 70 ദുഹ്ർ നിസ്കരിച്ച കൂലി കിട്ടും. മറ്റൊരു പക്ഷെ അത് കൂലിയും അതിന്റെ പവറും ഫളായിലുമാണ്. പക്ഷെ ഞാൻ പറയുന്നത് റമളാ മാസത്ത് നമുക്ക് ചെയ്യാനായിട്ട് അള്ളാഹു പ്രത്യേകമായി കൽപ്പിച്ചത്, ശാരിയെ പ്രത്യേകമായി കൽപ്പിച്ചത് പകലത്തെ റമളാൻ നോമ്പല്ലാതെ രണ്ടാമത് എന്താ ഉള്ളത്? ഒന്നും ഉണ്ടോ? ഇനി പോട്ടെ, വെള്ളിയാഴ്ച ജുമുഅ ഈ വർഷം ഈ മാസം ആകെ നാലെണ്ണ, ചിലപ്പോൾ അഞ്ച് കിട്ടാറുണ്ട്. ഈ വർഷം നാലെണ്ണ, അവസാനത്തെ വെള്ളിയാഴ്ച ആണ് അടുത്ത വെള്ളിയാഴ്ച അല്ലേ. ഞാൻ ചോദിക്കട്ടെ, റമളാൻ മാസം നമുക്ക് അല്ലാഹു തഖ്വക്ക് തന്നതാണ്, ഈമാൻ നമ്മളെ തഖ്വ വർദ്ധിക്കാൻ തന്നതാണ്. അപ്പൊ കുറച്ചുകൂടെ കൂട്ടണ്ടേ? റമളാൻ മാസം വെള്ളിയാഴ്ച ജുമുഅ നാല് വേണ്ട, എല്ലാ ദിവസവും ഒന്ന് ജുമാക്കി കൂടെ, എല്ലാ ദിവസവും എങ്ങനെ ജുമാക്കുക? ജുമാകണം തന്നെ വെള്ളിയാഴ്ച ആകണ്ട. പണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു മഹല്ലത്ത്, വലിയൊരു പ്രശ്നം. എന്താ പ്രശ്നം? അവിടുത്തെ വലിയ പള്ളി, ആ പള്ളിയുടെ കീഴിൽ ഏതാണ് 4000 വീട്ടുകാർ താമസിക്കുന്നു. അപ്പൊ കുറെ ദൂരം താമസിക്കുന്ന കുറെ ആൾക്കാരും അവരേതാണ്ട് ഒരു 10 വീട്ടുകാരും, അവർക്ക് ഈ ജുമാഅത്ത് പള്ളിയിലേക്ക് വരാൻ ഒരുപാട് നടക്കണം, റോഡൊക്കെ കുറുകെ കടക്കണം, രോഗികൾക്കും വയസ്സന്മാർക്കും പ്രശ്നമാണ്. അപ്പൊ അത് കണ്ടപ്പോ കമ്മിറ്റിക്കാരോട് ഞങ്ങൾ അവിടെ ഒരു ജുമാഅത്ത് തുടങ്ങട്ടെ, ഏതാണ്ട് ഒരു 1.5 km കൂടുതലുണ്ട്. പക്ഷെ കമ്മിറ്റിക്കാർ സമ്മതിക്കുന്നു. അവസാനം മദ്യം പറയാൻ വേണ്ടി ഉസ്താദന്മാരെയും തങ്ങന്മാരെയും വിളിച്ചു കൂട്ടി, നാട്ടുകാര് പരാതിപ്പെട്ടു. അപ്പോ ഉസ്താദന്മാരൊക്കെ കൂടെ കൂടി കമ്മിറ്റിക്കാരെ വിളിച്ചിട്ട് അതിന്റെ വശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, അവര് ഒരു പള്ളിയുണ്ടല്ലോ ജുമാ തുടങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അവസാനം അതൊരു ബുധനാഴ്ചയായിരുന്നു. അവസാന കമ്മിറ്റിക്കാരെ സംബന്ധിച്ച് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഉസ്താദന്മാർ ചോദിച്ചാൽ നമുക്ക് ഇനി എപ്പോഴാ ജുമാ തുടങ്ങുക? അപ്പൊ ഒരു വയസ്സായാലും ഇത്രയും കാലം ജുമാ തുടങ്ങാൻ പറ്റാങ്ങൾ വിഷമിക്കുകയാണ്. ഇപ്പൊ സമ്മതം കിട്ടിയപ്പോ ഇനി വെള്ളിയാഴ്ച കാത്തിക്കണ്ട, ഇന്ന് തന്നെ തുടങ്ങാം. ഇന്ന് തന്നെ അണ്ണന്റെ ജുമാടക റമളാൻ മാസം എല്ലാ ദിവസവും ഒന്ന് ജുമാക്കി കൂടെ ഇല്ല, വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ.
ജുമായിക്ക് ഫലം കൂടുതൽ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഫർളായിക്കൊണ്ട് വരച്ച ഫർള് മാത്രമേ പ്രത്യേകമായ റമദാനിൽ ഉള്ളൂ. സുന്നത്തിലേക്ക് കടന്നാലോ അധികം സുന്നത്തൊന്നും പ്രത്യേകമായ റമദാനിലില്ല. അപൂർവം ചിലത് എണ്ണാം, പത്തിൽ താഴെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തറാവി നിസ്കാരം അല്ലെ, ഫിത്ര് നിസ്കാരത്തിന് അവസാനത്തെ പകുതിയില്, ആ രണ്ടാമത്തെ പകുതിയില് കുനൂത്ത് ഓടുക, ഫിത്ര് നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുക, അങ്ങനെ കുറച്ച് ഏതാനും വിർദുകൾ, അങ്ങനെ കുറച്ച് ഒരു ബെല്ലെണ്ണാവുന്നത് മാത്രമേ സുന്നത്തായിട്ട് റമദാനിൽ പ്രത്യേകമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം മറ്റുള്ള മാസങ്ങളുള്ളത് പോലെ തഹജ്ജുദ് റമദാന്റെ പ്രത്യേകതയല്ല, അല്ല ദുഹ റമദാന്റെ പ്രത്യേകതയല്ല, അതെല്ലാം എല്ലാ മാസങ്ങളുള്ളതാണ്. ഫലം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഏതാനും കുറച്ച് സുന്നത്തുകൾ മാത്രമേ റമദാനിലുള്ളൂ. എന്റെ അങ്ങനാക്കാൻ കാരണം എന്താ? അല്ലക്കും തത്തക്കൂ, നിങ്ങൾ മുത്തക്കീങ്ങളാകാനാ. കാരണം റമദാൻ ദിനങ്ങളോടുകൂടെ നമ്മൾ മുത്തക്കിയായി മാറണം. അപ്പൊ മുത്തക്കിയാണോ അല്ലയോ എങ്ങനെ തീരുമാനിക്കല്? റമദാൻ കഴിഞ്ഞ റമദാൻ മാസത്തെ മൂന്ന് റക്കാത്ത് വിത്ര് നിസ്കരിച്ചവൻ റമദാൻ ദിനങ്ങളോടുകൂടെ വിത്ര് അവസാനിച്ചിട്ടില്ല, തറാവിയെ തീർന്നിട്ടുള്ളൂ. തറാവി തീർന്നു, തറാവി വേണ്ട. പക്ഷെ തറാവി തീരലോടുകൂടെ വിത്ര് നിസ്കാരവും മൂന്ന് വേണ്ട എന്ന് വച്ചാൽ അവന് റമദാൻ അനുകൂലമായില്ല, തഖ്‌വ കൂടിയിട്ടില്ല. റമദാൻ മാസത്തെ തഹജ്ജുദ് നിസ്കാരമുണ്ട്, റമദാൻ കഴിഞ്ഞപ്പോൾ തഹജ്ജുദ് ഇല്ല. റമദാൻ മാസം ദുഹാ നിസ്കാരമുണ്ട്, റമദാൻ കഴിഞ്ഞപ്പോൾ ദുഹാ ഇല്ല. റമദാൻ മാസം 11 റക്കാത്ത് ഫിത്റുണ്ട്, റമദാൻ കഴിഞ്ഞപ്പോൾ 3 റക്കാത്ത് പോലും ഇല്ല. റമദാൻ മാസം തൊപ്പി ധരിച്ചിരുന്നു, റമദാൻ കഴിഞ്ഞപ്പോൾ തൊപ്പിയില്ല. റമദാൻ മാസം വെള്ളവസ്ത്രം ഉണ്ടായിരുന്നു, റമദാൻ മാസം നെര്യാണിക്ക് വരെ തുണി ഉണ്ടായിരുന്നു. റമദാൻ കഴിഞ്ഞപ്പോഴൊക്കെ മാറ്റം വന്നു പോയാൽ വെള്ളിയാഴ്ച ജുമായ്ക്ക് നേരത്തെ വന്നിരുന്നു, അൽകഹ് ഓതിയിരുന്നു, സലാത്ത് ചൊല്ലിയിരുന്നു, റമദാൻ കഴിഞ്ഞപ്പോൾ ഖുതുബ കഴിയുന്നത് വരെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെയാണ് നിന്റെ പ്രവർത്തനമെങ്കിൽ നിനക്ക് ഈമാൻ പൂർണ്ണമായില്ല, തഖ്വയിലേക്ക് നീ കടക്കുന്നില്ല, റമദാൻ നിനക്ക് അനുകൂലമായിട്ടില്ല. അതുകൊണ്ടാണ് റമദാൻ മാസത്തിൽ കൂടുതൽ ഫർളും സുന്നത്തും തരാതെ മറ്റുള്ള ദിവസങ്ങളിൽ അതേ സുന്നത്തും ഫർളും തന്നെ, മറ്റുള്ള ആഴ്ചകളിലുള്ള അതേ സുന്നത്തും ഫർളും തന്നെ റമദാനിൽ കൂലി കഴിഞ്ഞാൽ ഈ റമദാൻ നമുക്ക് അനുകൂലമാണോ അല്ലയോ എന്ന് ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റും. റമദാനിലെ ചൈതന്യം, ഈ മാനികമായ ആവേശം, ജമാഅത്തിനോടുള്ള താല്പര്യം, ജുമായ്ക്ക് നേരത്തെ വരെ തഹജ്ജുദും അതുപോലെ ദുഹായും അതുപോലെ മറ്റുള്ളതായ റവാത്തിബുകളും, 20 റവാത്തിബ് റമദാൻ നിസ്കരിക്കാറുണ്ട്, 10 പോലും റമദാൻ അല്ലാത്തപ്പോൾ ഇല്ലെങ്കിലോ മോനെ ഈമാൻ കൂടുന്നില്ല. അള്ളാഹു ഈ റമദാൻ തീരലോടും കൂടെ നമ്മളൊക്കെ മുത്തക്കിങ്ങളാക്കി തരട്ടെ. ഈ ഉള്ള ചൈതന്യം രക്ഷപ്പെടാതെ കൊണ്ടുപോകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മൂലധനമാകുന്ന ഫർളിലും നമ്മുടെ ലാഭമാകുന്ന സുന്നത്തുകളിലും എന്ത് കോട്ടം വണ്ണാലും കലാ വിട്ടത് കലാ വിട്ടണം, വീണ്ടെടുക്കേണ്ടത് വീണ്ടെടുക്കണം, വണ്ണുപോയ തെറ്റുകൾ കുറ്റങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങണം. ധാരാളം ചൊല്ലുക. ആയിഷ ബിബി ചോദിച്ചു, യാ റസൂലല്ലാ, ലൈലത്തുൽ ഖദ്ർ ഞാൻ ചൊല്ലേണ്ട ദിക്ര് എന്താണ്, ദുആ എന്താണ്? ആയിഷ ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ലൈലത്തുൽ ഖദ്ർ ധാരാളം ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബിബിക്ക് ഇജാസത്ത് കൊടുത്ത ദിക്റാണ് ദുആയാണ്. ധാരാളം ചൊല്ലാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹുവിന്റെ മുമ്പിൽ പറയുക, തൗബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. എല്ലാവരും എഴുന്നേറ്റ് സ്ഥാനമാരൊക്കെ ഇരുന്നോട്ടെ. ഇവർക്ക് ആ കുറച്ച് കസേര വെച്ചു കൊടുത്തു നന്നാ, ആ ഉള്ള എണ്ണത്തിൽ കുറച്ച് കസേര വെച്ചു കൊടുത്തു നന്നാം. القديم الرحيم الذي لا إله إلا هو وأتوب إليه من كل ذنب أذنبته عمدا
أو خطأ أو سرا أو علانية أو صغيرا أو كبيرا أو ليلا أو نهارا. اللهم إنك عفو كريم تحب العفو فاعف عني يا كريم. اللهم إنك عفو كريم تحب العفو فاعف عني يا كريم. اللهم إنك عفو كريم تحب العفو فاعف عني يا كريم. يا رحيم يا الله يا كريم يا رحيم يا الله. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. لا إله إلا أنت سبحانك إني كنت من الظالمين. رحمن رحيمായ അല്ലാഹുവേ ഞങ്ങളെല്ലാവരും അറിഞ്ഞു ചെയ്ത ദോഷവും അറിയാതെ ചെയ്ത ദോഷവും രഹസ്യമായി ചെയ്ത ദോഷവും പരസ്യമായി ചെയ്ത ദോഷവും മാപ്പാക്കി തരണം റഹ്മാനേ, പൊറുത്തു തരണം റഹ്മാനേ, അഫു ചെയ്യണം റഹ്മാനേ, മഗ്ഫിറത്ത് തരണം റഹ്മാനേ, മർഹമത്ത് തരണം റഹ്മാനേ. മേലാൽ ഒരു ദോഷം കൊള്ളയും പോവുകയില്ലെന്ന് നല്ലതുപോലെ ഞങ്ങളെല്ലാവരും കരുതി ഉറപ്പിച്ചു റഹ്മാനേ. ഇബിലീസിന്റെ ചെല്ലുകൊള്ളേയും ചേലുകൊള്ളേയും ഞങ്ങളുടെ നഫ്സിനെ തട്ടിത്തിരിക്കാട് നിന്റെ റഹ്മത്താകുന്ന ഹിദായത്താകുന്ന ഇഖ്ലാസാകുന്ന ഈമാനാകുന്ന കവാടത്തിലൂടെ കടക്കാറും രക്ഷപ്പെടാറും തൗഫീഖ് നൽകണം റഹ്മാനേ. നിന്റെ നരകത്തിൽ നിന്നും ഞങ്ങളെല്ലാവർക്കും മോചനം തരണം റഹ്മാനേ. ഇത്തുക്കു ചൊല്ലണം റഹ്മാനേ. ഞങ്ങളുടെ ബാപ്പയും ഞങ്ങളുടെ ഉമ്മയും ഞങ്ങളുടെ ഭാര്യ മക്കളും ഞങ്ങളുമായി ബന്ധമുള്ള എല്ലാ മോമിനീകളും മോമിനാത്തുകളും നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഈ സദസ് കാരണമാക്കണം റഹ്മാനേ. റമളാൻ മുഴുവനും ഞങ്ങളെല്ലാവരും നിന്നോട് യാചിക്കുന്നത് സ്വർഗമാണ് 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 നീ ഞങ്ങൾക്ക് തരണം റഹ്മാനേ. ഞങ്ങൾക്ക് നീ സ്വർഗം തരണം റഹ്മാനേ. ഞങ്ങൾക്ക് നീ സ്വർഗം തരണം റഹ്മാനേ. യാ ഗഫാറു യാ അല്ലാ വഗ്ഫിർ ലനാ യാ അല്ലാ ഇരിക്കെ യാ ഗഫാറു യാ അല്ലാ വഗ്ഫിർ ലനാ യാ അല്ലാ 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 ഇഗ്ഫിർ ദംബി യാ അല്ലാ വർഹം റബ്ബി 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 യാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ഇലാഹ ഇല്ലല്ലാ
ഇലാഹ ഇല്ലല്ലാഹ് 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 ഇലാഹ രണ്ട് കൈയും ഉയർത്തി താഴ്ത്തി മടികളും ഒക്കെ പോകണം. മടി പൊട്ടെ, ഉറക്കം പൊട്ടെ, കോട്ട് പോകട്ടെ, ആരോഗ്യം ആദ്യത്തൊക്കെ കിട്ടാൻ നല്ലതാണ്. ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ لا اله الا الله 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 ഈ കൂട്ടത്തിൽ ആരാണ് വലിയ, ആരാണ് യഥാർത്ഥ മുഅ്മിൻ, ആരാണ് ഇജാബത്തുള്ള ആൾ നമുക്കറിയില്ല. എന്നാലും ഈ സദസ്സിൽ അങ്ങനെയുള്ളവരുണ്ടാകും എന്നതിൽ തർക്കമില്ല. കാരണം 40 പേര് കൂടിയാൽ അവരൊക്കെ മോമിനീങ്ങളാകുമ്പോ ഇജാബത്തുള്ള ഒരാൾ ഉണ്ടാകും. ഒരുപാട് 40 ആളാണ്, അവരുടെ ബറക്കത്തുകൊണ്ടുള്ള നമുക്ക് ഇജാബത്ത് തരട്ടെ. പരസ്പരം ഒന്ന് കൈപിടിച്ച് അടുത്തുള്ള ആളെ കൈപിടിച്ചോളെ, പൊരുത്തം കിട്ടാൻ നല്ലതാണ്. എല്ലാം പൊരുത്താണ്. അയൽവക്കാരുണ്ടാവും, കുടുംബക്കാരുണ്ടാവും, അല്ലേ അല്ലേ, ചെറിയ വഴിക്കുമ്പക്കാളൊക്കെ ഉണ്ടാവും. എല്ലാം ഇതോടുകൂടെ തീർന്നു. തീർന്നില്ലെങ്കിൽ അവർ പതുക്കെ പോകല നല്ലത്. അവരുണ്ടായാൽ നമുക്ക് ആർക്കും ഇജാബത്ത് കിട്ടൂല. അപ്പൊ എല്ലാം തീർന്നു അല്ലേ. ഗൾഫിലുള്ള വഴക്കം തീർന്നു, നാട്ടിലെ വഴക്കം തീർന്നു. സലാം പറയണം, പരസ്പരം അൽഹംദുലില്ലാഹ് ഉള്ളതൊക്കെ പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ. സത്യവിശ്വാസികളാണ്. 3 ദിവസത്തിൽ കൂടുതൽ വേണ്ട പണക്കം, എല്ലാം പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. മരിക്കണ്ടേ, ഖബറിൽ കിടക്കണ്ടേ, മുങ്കിർനെ കീർനെ കാണണ്ടേ, ആഖിറത്തിൽ പോയി നിൽക്കണ്ടേ, അല്ലാഹുവിന്റെ മുമ്പിൽ പോകണ്ടേ, എല്ലാം നമുക്ക് അനുകൂലമുണ്ടാകാൻ. അന്തും ഷുഹദാഉല്ലാഹി ഫിൽ അർള്, സത്യവിശ്വാസികളെല്ലാം പരസ്പരം സാക്ഷികളാണ്. നമുക്ക് അനുകൂലമാകണം. നമ്മൾ മരിച്ചാൽ ധാരാളം സഫുകൾ മയ്യത്ത് നിസ്കരിക്കാൻ ഉണ്ടാവണം. വഴക്കും വക്കാണോ ഒക്കെ ആയി കഴിഞ്ഞാൽ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ ആള് കുറഞ്ഞു പോകും. ആള് കുറയരുത്. 40 പേര് റിപ്പോർട്ടിൽ 100 പേർ മയ്യത്ത് നിസ്കരിച്ചാൽ അവരെ ശഫാത്ത് കൊണ്ട് മയ്യത്തിന്റെ പാപം പൊറുക്കപ്പെടും. മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങളെ വലത് ഭാഗമേരാ, നിങ്ങളെ വലത് ഭാഗം ഇതല്ലേ, ഞങ്ങൾ ഇതാണ് കേട്ടോ. വലത് ഭാഗത്തു നിന്ന് ഇടത് ഭാഗത്തേക്ക് ശരിക്ക് ചാഞ്ഞ് ഒലഞ്ഞൊന്ന് ചൊല്ലി നോക്കണം.
വലത്തോട്ട് ഇടത്തോട്ടൊക്കെ ഇല്ലല്ലോ എന്നടിക്കുമ്പോ ശരിക്ക് നല്ല ശീല. ഒരു ഇലാഹു എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഷിർക്കും മുസീബത്തും മുഴുവൻ നമ്മൾ എടുത്ത് പുറത്തേക്ക് തള്ളിയിട്ട് നമ്മുടെ കൽബ് ബ്ലാങ്ക് പേപ്പർ പോലെ ആയാൽ അവിടെ ഇല്ലല്ലോ, അല്ലാഹുവിനെ ഉറപ്പിക്കണം. ആ ശീല സൂപ്പർ ആവണം. പഴയ കാലത്ത് ഈ പിന്നെ പോസ്റ്റ് ഓഫീസ് അടിക്കുന്ന ശീല അല്ലേ, ആ രൂപത്തിൽ അടിച്ചു ചെല്ലണം. ശരിക്ക് ശരീരം മാടിക്കോട്ടെ. എല്ലാരും ഇപ്പോൾ കസേരപ്പുറത്താണ് ഇരിക്കുന്നത് അല്ലെ, സ്റ്റൂളിന്റെ മുകളിൽ ഇരിക്കുന്നത് പോലെ ഒന്ന് ഇരുന്നേ. സ്റ്റൂളിന്റെ മുകളിൽ എങ്ങനെ ഇരിക്കരുത്, ഞങ്ങളവിടെ സ്റ്റൂളിൽ ചാരാനും ഉണ്ടാവില്ല. ഇങ്ങനെ പണച്ചു വെച്ച കാൽ താഴ്ത്തി വെച്ച് രണ്ട് കൈയും അവരവരുടെ തുടമ്മയിൽ വെച്ചു സ്റ്റഡിയായിട്ട് നോക്കി ബിരിസ് വന്നാത്തിന് അടുക്കാൻ പറ്റില്ല എന്ന് തോന്നണം. ശ്വാസം വിടുമ്പോൾ അല്ലോ, ശ്വാസം വലിക്കുമ്പോൾ അല്ലോ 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 Allah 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 ഇടത്തോട്ട് മുകളിലോട്ട് അല്ലാഹു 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 Allah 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 അല്ലാഹു മുകളോട്ട് കഴിഞ്ഞാൽ കൽബിലേക്ക് നാല് പറഞ്ഞു
അല്ലാഹു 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 يا الله يا حي يا قيوم
യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ ഹയ്യോ യാ ഖയ്യോ അന്ത ദൈമ യാ അല്ലാ യാ അല്ലാ صلي على النبي يا الله لا اله الا الله صلي على النبي يا الله لا اله الا الله صلي على النبي يا الله لا اله الا الله صلي على النبي يا الله لا اله الا الله صلي على النبي يا الله لا اله الا الله الله لا اله الا الله صل على يا الله الصلاه والسلام على بدير التمام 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 الصلاه والسلام على سيد الانام الصلاه والسلام على سيد الانام على سيد الانام الصلاه والسلام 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 الانام ഉറക്ക ചെല്ലിയ മലിക്കുൻ കരീമുൻ അല്ലാഹു അല്ലാഹ് മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ വാ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ മലിക്കുൻ കരീമുൻ بر رحيم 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 حي قيوم حي قيوم حي قيوم حي قيوم حي قيوم الله حي قيوم حي قيوم حي قيوم حي قيوم حي قيوم الله الله لم يلد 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 الله الله لم يولد الله الله لم يولد
يولد الله الله لم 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 يولد إلهي أنت مقصودي ورضاك مطلوبي إلهي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي يا سيدي خير النبي يا سيدي يا سيدي أحمد الله الولي صلى على خير النبي باسم خير منجلي يا سيدي خير النبي يا سيدي يا سيدي الصلاة على النبي جلي جلي وركة جلي والحبيب العربي يا سيدي النبي يا سيدي يا سيدي توبة طلبت منك يا شفيع المذنب توبة طاهر عن سواك سيدي خير النبي يا سيدي يا سيدي صلاة على النبي يا سيدي خير النبي يا سيدي خير النبي يا سيدي خير النبي جد لعبد مفلس من انسداد المذهب حب حب به به يا سيدي خير النبي يا سيدي صلاة على النبي يا سيدي خير النبي يا سيدي يا سيدي شفعنا الرات الرحيم الكاشف للكرب صنه عن كل الهلاك سيدي خير النبي يا سيدي يا سيدي صلاة على النبي يا سيدي خير النبي يا سيدي خير النبي يا سيدي لا يزيد الحب منا أن أزورك نبي كن فضلا منك لقيا وجهكم خير النبي يا سيدي يا سيدي صلاة على النبي ربي يا سيدي خير النبي يا سيدي لا يزيد الحب منا أن أزورك نبي من فضلا منك لقيا وجهكم خير النبي يا سيدي
യാ സയ്യിദി യാ സയ്യിദി غبت من نفسي حلاك قبل إرفاني مبين دل عدا مجل الصدايا سيدي خير النبي يا سيدي يا سيدي صلاة على النبي والسلام على الرسول عربي يا سيدي സയ്യിദി ഹദിയൻ നീല ത്വരീഖിൽ ഖാദിരിയിൽ മുജ്തബി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ എല്ലാ ബലാഉം ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീകളെ ബറകത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു സൂര്യം മറ്റുള്ള രോഗമടങ്കലും പതിരികളെ പറക്കത്തിനാൽ ശിവയാക്കണം യാ റബ്ബനാ ഇലാഹ ഇല്ലല്ലാഹു കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരെല്ലാട്ടുവാൻ ബദരികളാൽ തുണറപ്പനാലാ ഇലാഹ ഇല്ലല്ലാഹു അലൈഹാ നഹിയാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബഅസു ഇൻഷാഅല്ലാഹ്. ഇന്ന് നമുക്ക് കൂട്ടമായ ദുആ ചെയ്യണം, കൂട്ടമായ ആമീൻ പറയണം. അൽഹംദുലില്ലാ നല്ല സദസ്സാണ്, അല്ലാഹു തരും നമുക്ക് ഇജാബത്ത്. അത്രയും മുഅ്മിനീങ്ങൾ അലിമീങ്ങൾ മുതഅല്ലിമീങ്ങൾ സദാത്തിങ്ങൾ ഒക്കെ കൂടി ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളുടെ സദസ്സാണ്, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന സദസ്സാണ്. ഇൻഷാഅല്ലാ നിങ്ങളൊക്കെയും ഈ സ്ഥാപനവുമായി ബന്ധമുള്ളവർ, പരിസരവാസികൾ, നാട്ടുകാർ, ഒരുപാട് ഇതിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർ, ബഹുമാനപ്പെട്ട ഉള്ള കാലഘട്ടത്തിൽ തന്നെ ബന്ധമുള്ള ആളുകളാണ്. ഇനി പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരാണെങ്കിൽ ഒന്നുകൂടെ ഈ സ്ഥാപനവുമായി ബന്ധമുള്ളവരാണ്. എപ്പോ പരിപാടി ഉണ്ടായാലും വരാറുണ്ട്, മഴയായാലും മഞ്ഞായാലും പകല് വെയിലാണെങ്കിലും ഒന്നൊക്കെ വന്ന് സഹകരിക്കുന്നവരാണ്. ചോദിക്കുന്ന ടൈമിലെല്ലാം വാരിക്കോരി സദഖ കൊടുക്കുന്നവരാണ്, എപ്പോഴും സദഖ കൊടുക്കാറ്. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഒരു കവർ തന്നപ്പോൾ സ്വീകരിച്ചു, ഇപ്പോൾ തന്നെ കൊടുത്തവരുണ്ട്. എല്ലാ സദഖയും തവസ്സുലാക്കി നമുക്ക് വാരക്കണക്കണം. നമ്മൾ ഇബാദത്തിന് വേണ്ടി വന്നവരാണ്. ഇബാദത്ത് ശരീരം കൊണ്ടും ഇബാദത്ത് ചെയ്യണം, സമ്പത്ത് കൊണ്ടും ഇബാദത്ത് ചെയ്യണം. നബിയെ തങ്ങൾ റബ്ബിനു വേണ്ടി നിസ്കരിക്കണം, ശരീരം കൊണ്ട് ചെയ്യേണ്ട ഇബാദത്താണ്. വൻഹർ അറുത്തു കൊടുക്കണം, ഉലുഹിയത്തെടുക്കണം, അതിന് കാശ് വേണം. ഒരു പോത്തിനെ വാങ്ങാൻ 40,000 50,000 ഉറുപ്പിക വേണം. ഏഴിൽ ഒരു പങ്കാളിയാകാൻ ഒന്നുകിൽ 6,000 5,000 7,000 ഉറുപ്പിക വേണം. വൻഹർ സമ്പത്ത് കൊണ്ടും അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യണം. ശരീരം കൊണ്ടും ഇബാദത്ത് വേണം, സമ്പത്ത് കൊണ്ടും ഇബാദത്ത് വേണം. അൽഹംദുലില്ലാഹ് നമ്മുടെ സ്വടക്കമൊക്കെ സ്വീകരിക്കണം. എല്ലാ മരിക്കുന്ന സമയം സന്തോഷത്തിന് സ്വർഗം കാണാൻ കാരണമാക്കി തരട്ടെ, ഖബറിൽ നമുക്ക് കത്താനയാക്കി തരട്ടെ, അളെ ആഖിറത്തിൽ നമുക്കത് തണലാക്കി തരട്ടെ. ആമീൻ. സ്വർഗം കണ്ട് മരിക്കാൻ അല്ലാഹു കാരണമാക്കി തരട്ടെ. സഹോദരന്മാരെ, ഈ ഇപ്പുറത്തെ സ്ഥാപനം ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും നല്ലതുപോലെ പരിചയമുള്ളതാണ്. ചെറിയൊരു സംഖ്യ ഞാൻ ചോദിക്കുക, പൈസയായി ഞാൻ ചോദിക്കുന്നില്ല, സ്വർണമായി ചോദിക്കുകയാണ്. സാധാരണ സ്ത്രീകളോട് ആ സ്വർണം ചോദിക്കാറ്, നിങ്ങൾ പുരുഷന്മാരുടെ സ്വർണം ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാ 27,000 23,000 25,000 റമലാ മാസം സത്യവിശ്വാസികളെ വലിയ ഒരു ജനസ അവിടെ വെച്ചുകൊണ്ടുള്ള ചോദ്യം. ഇൻഷാ അല്ലാ ഒരു പവൻ ഈ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കാം. നിങ്ങളൊരു പവന്റെ കോയിൻ കൊടുക്കാം, കമ്മല് കൊടുക്കാം, വള കൊടുക്കാം, എന്ത് കൊടുത്താലും കുഴപ്പമില്ല. ഒരു പവൻ അതിന് 20,000 രൂപ കണക്ക് കൂട്ടിയാലും മതി. കുറെ ദിവസം കഴിഞ്ഞപ്പോ നാളത്തെ പത്രത്തിൽ 50,000 രൂപയായ
ആയാലും 20,000 രൂപ കണക്ക് കൂട്ടിയാലും അതിനേക്കാളും കുറക്കുകയും വേണ്ട കൂട്ടുകയും വേണം. 20,000 രൂപ കിട്ടുന്ന സ്വർണം ഏതാണ്ട് ഒരു ഭവൻ അല്ലാ ഈ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കാം. എന്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, ഈ പെരുന്നാൾ തീർന്ന ഉടനെയും ഇല്ല, ഹജ്ജ് പെരുന്നാൾക്ക് കിട്ടാൻ പ്രയാസമാണ്. അധികരിച്ചാൽ വരുന്ന റബീ ലെവൽ 12 ഉള്ളിൽ തരും. ഒന്നുകിൽ ഒന്നിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പവനെ നാലാക്കി കാപ്പവൻ വീതം 4 കാപ്പവനായിട്ട് കൊടുക്കാം. റബീ ലെവൽ 12 വരെ വേണമെങ്കിൽ സമയം തരാം. ഇൻഷാ മോമിനീങ്ങളെ സദസ്സാണ്. എത്ര പേര് ആമീൻ പറയും, അല്ലാഹ് തരും. കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു പവൻ ഈ വരുന്ന റബീ ലെവൽ 12 ഉള്ളിൽ ഈ സ്ഥാപനത്തിന് വേണ്ടി തരാം. അവര് വിൽക്കുകയോ ലേലം വിളിക്കുകയോ എന്തുവേണമെങ്കിലും ചെയ്തോട്ടെ. ഒരു പവൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ പറയുക, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അവർക്ക് വേണ്ടി ദ്വാരക്കാരം. നിങ്ങളെ പേരെന്താ? ഒരു ഭവൻ ഇദ്രീസ് ആ കുടുംബത്തെ അനുഗ്രഹിക്കണയല്ല, റമളാൻ അനുകൂലമാക്കണയല്ല, ബദരീങ്ങളെ കാവൽ കൊടുക്കണയല്ല, ആ കുടുംബത്ത് മരിച്ചവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണയല്ല, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കണം, ആ കുടുംബത്ത് പഠിക്കുന്നവർക്ക് പുരോഗതി വേണം, ഹജ്ജിനും ഉംറക്കും സിയാറത്തിനും പോകണം, ബദരീങ്ങളെ കാവൽ വേണം, എമ്മേ ഉസ്താദിന്റെ മദദ് വേണം, അല്ലാഹുവേ ആ കുടുംബത്തിന് ഇജാബത്ത് കൊടുക്കണയല്ല, ആഗ്രഹങ്ങൾ സഫലമാക്കണയല്ല, സിഹർ ബാത്തിലാക്കണയല്ല, രോഗം സുഖപ്പെടുത്തണയല്ല, മക്കൾ നല്ല മക്കളായി വളർത്തി കൊടുക്കണേ അല്ല. ഇനി ആർക്ക് പറ്റും ഒരു പവൻ ഒരു പവൻ അല്ലാഹു സദഖണി സ്വീകരിക്കണയല്ല, ഹക്കീമിനെ കുടുംബത്തിൽ നിന്ന് അനുഗ്രഹിക്കണയല്ല, ഖൈറും ബർക്കത്തും കൊടുക്കണയല്ല, ബദരീങ്ങളെ കാവൽ കൊടുക്കണയല്ല, റമളാൻ അനുകൂലമാക്കണയല്ല, ലൈലത്തുൽ ഖദ്ർ കൊണ്ടുള്ള വിജയം കൊടുക്കണയല്ല, ആ കുടുംബത്തെ കല്യാണ പ്രായമായ ആരെങ്കിലും ഉണ്ടോ മംഗലം വർത്തി കൊടുക്കണയല്ല, വീടില്ലെങ്കിൽ വീട് കൊടുക്കണയല്ല, വരുമാനത്തിൽ ബർക്കത്ത് കൊടുക്കണയല്ല, മരിച്ചവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണയല്ല, പഠിക്കുന്നവർക്ക് പുരോഗതി കൊടുക്കണയല്ല, ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും വിജയിക്കണം, അല്ലാഹുവേ ഹജ്ജും പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം, വരുമാനത്തിൽ ബർക്കത്ത് വേണം, ബദരീങ്ങളെ കാവൽ വേണം, ഉസ്താദിനെ മദദ് വേണം, അല്ലാഹുവിന് ഇജാബത്ത് കൊടുക്കണയല്ല. ഇനി ആർക്ക് പറ്റും ഒരു പവൻ? ഒരു പവൻ ഇൻഷാഅല്ലാഹ് റബീഉൽ അവൽ 12 ഉള്ളിൽ ഇന്നും കൊടുക്കാം, നാളെയും കൊടുക്കാം, ചെറിയ പെരുന്നാൾ കൊടുക്കാം. സമയം വേണമെങ്കിൽ റബീഉൽ അവൽ 12 എന്ന് പറഞ്ഞാൽ 5 മാസത്തിൽ മേലെയുണ്ട്. രക്ഷപ്പെടാനും അവരെ മക്കളൊക്കെ നല്ല മക്കളാകണമല്ല, വീടില്ലെങ്കിൽ വീട് വേണം, ഉള്ള വീട്ടിൽ ബർക്കത്തും വേണം, വരുമാനത്തിൽ ഖൈറും ബർക്കത്തും വേണം, അല്ലാഹുവേ കുടുംബത്തുള്ള മുസീബത്തൊക്കെ തീരാൻ, സിഹർ ബാത്തിലാകാൻ, രോഗം സുഖപ്പെടാൻ, ഹജ്ജും സിയാറത്തിന് പോകാൻ, ഐക്യവും സമാധാനവും ബർക്കത്ത് ലഭിക്കാൻ, കൊണ്ടുള്ള വിജയം കൊടുക്കണയല്ല, ആ കുടുംബക്കാർക്ക് സ്വർഗം കൊടുക്കണയല്ല, നരകം ഹറാമാക്കണയല്ല, ഖുർആനുകൾ ഹാസിലാക്കണയല്ല. ഇനി ആർക്ക് പറ്റും ഒരു പവൻ? പറ്റുമെങ്കിൽ പറഞ്ഞാ മതി. റബീഉൽ അവ്വൽ 12 ഉള്ളിൽ കൊടുത്താൽ അത് ഒന്നിച്ചു കൊടുക്കാം, 4 വീതിക്കുകയും ചെയ്യാം, കാപ്പവന്റെ വിധം കൊടുക്കാം. വളയോ മോതിരോ കോയിനോ ബിസ്ക്കറ്റോ എന്തായാലും കുഴപ്പമില്ല, സ്വർണ്ണ ആയാലും പറ്റോന്ന് നോക്കി ഒരു 20,000 രൂപ കണക്ക് കൂട്ടിയാൽ, ഇനി റബീഉൽ അവ്വൽ ആകുമ്പോൾ 50,000 രൂപ ആയാലും 20,000 രൂപ വാങ്ങി കൊടുത്താൽ സാധിക്കും. നോക്കി ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഒരു പവൻ ആമീർ കുനിയ ഒരു ഒരു പവൻ അല്ലാഹു സദഖ സ്വീകരിക്കണേ. ഇവിടെ കൂടിയവർക്ക് ആമീൻ പറയാൻ തോഫീഖ് ചെയ്യണേ. ആമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ പേരാണ്. ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നുണ്ട് തഫ്സീറിൽ, അള്ളാഹുവിന്റെ പേരിൽ പെട്ടതാണ് ആമീൻ മുബീൻ. അപ്പൊ ആമീൻ എന്ന് പറഞ്ഞാൽ തന്നെ ദിക്റായില്ലേ, ലൈലത്തുൽ ഖദ്ർ ദിക്റ് എല്ലാം പറഞ്ഞല്ലേ, ഇതുവരെ നമ്മൾ ദിക്റയില്ലേ, ആമീനും ദിക്റാണ്. അള്ളാഹുവേ സദഖണി കബൂലാക്കണയല്ല, ആമീന്റെ കുടുംബത്തെയും ഒന്ന് അനുഗ്രഹിക്കണയല്ല, ബദരീങ്ങളെ കാവൽ കൊടുക്കണയല്ല, സ്വത്തറിയും സമാധാനം കൊടുക്കണയല്ല, പഠിക്കുന്നവർക്ക് പുരോഗതി കൊടുക്കണയല്ല, മരിച്ചവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണയല്ല, ലൈലത്തുൽ ഖദ്ർ കൊണ്ടുള്ള വിജയം കൊടുക്കണയല്ല, റമളാൻ കൊണ്ടുള്ള വിജയം കൊടുക്കണയല്ല, കല്യാണ ബാക്കിയാരെങ്കിലും ഉണ്ടോ മംഗലം വരുത്തി കൊടുക്കണയല്ല, കച്ചവടത്തിൽ വരുമാനത്തിൽ ഖൈറും ബർക്കത്ത് കൊടുക്കണയല്ല, രോഗം സുഖപ്പെടണം, സിഹറൊക്കെ ബാത്തിലാകണം, ആ കുടുംബത്തിലെ മുസീബത്തൊക്കെ നീങ്ങണം, ഹജ്ജിനും ഉംറക്കും സിയാറത്തിനും പോകണം, നരകം ഹറാമാകണം, സ്വർഗം കിട്ടണം, അല്ലാഹുവേ കുടുംബത്തിന് നീ ഇജാബത്ത് കൊടുക്കണയല്ല. ഇനി ആർക്ക് പറ്റും ഒരു പവൻ?
ചുമെങ്കിലും മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. ഇവരൊക്കെ ആമി പറഞ്ഞു. ഒരു പവൻ അല്ലെ, 20,000 രൂപ കൊടുക്കുന്നത് പോലെ അല്ല ഒരു പവൻ. അത് വലിയൊരു വലിയ ബാക്കിനല്ലേ വലിയൊരു ഒരു പവൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏതാണ്ട് 5 മാസത്തിൽ മേലെയും ശവ്വാൽ, ദുൽഖാഅ്, ദുൽഹജ്ജ്, മുഹറം, സഫർ അല്ലേ, 5 മാസം പിന്നെ ഒരു 12 ദിവസവും കൂടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു പവൻ എന്നും കൊടുക്കാം. മോതിരോ വളയോ കോയിനോ ബിസ്ക്കറ്റ് ഉണ്ടായിക്കോട്ടെ, ഒരു പവൻ കൊടുക്കുക. അവരെന്തെന്ന് വെച്ചാൽ ചെയ്യട്ടെ, പോലഹും അജുർ ഗൈറും അംനൂൻ, നമ്മുടെ ഖബറിലേക്ക് കിട്ടണം സ്വർണം അല്ലേ. കടലാസ് 3 പേരും കൂടെ പറയുകയാണ്, 10 കാപ്പം 3 പേരുണ്ടെങ്കിൽ കൊടുക്കണേ അല്ലാ. ചിലപ്പോ എണീറ്റ് എന്ന് പറയാൻ പ്രയാസമുള്ളവരുണ്ട്. അവിടെ ചെന്ന അവര് പറഞ്ഞു, ഒരു കാപ്പ് ഇല്ലാസ് ഒരു കാപ്പ് അവൻ അല്ലാഹ് സദഖ സ്വീകരിക്കണേ. കുട്ടികളെ വേണം അല്ലാഹുവേ, സദഖയുടെ ബർക്കത്ത് കൊണ്ട് തടസ്സം മാറണം, സന്താനത്തെ വേണം അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പെങ്ങൾക്ക് സന്താനത്തെ കൊടുക്കണേ അല്ലാഹ്. അവരെ മറ്റുള്ള മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. രക്ഷപ്പെടാനും വിജയിക്കാനും ഇസ്സത്തിനും ബർക്കത്തിനും സലാമത്തിനും ബദരീങ്ങളെ കാവൽ മദദ് കിട്ടാൻ, ആ കുടുംബക്കാർ ദുനിയാവും ഖബറും ആഖിറും വിജയിക്കാൻ, കടങ്ങൾ വിടാൻ മുസീബത്ത് തീരാൻ, ജോലി ഇല്ലാത്തവർക്ക് ജോലി വേണം, ആ കുടുംബത്തിലുള്ള രോഗികളുടെ രോഗം മാറണം, സിഹ്ർ ബാധിതരാകണം, അല്ലാഹുവേ നീ ഇജാബത്ത് കൊടുത്ത് ആ കുടുംബത്തെ അനുഗ്രഹിക്കണേ അല്ലാഹ്. മാണിക്കോത്ത് എസ് എസ് എഫ് യൂണിറ്റ് ഒരു കാപ്പവൻ അല്ലാഹു സദഖ സ്വീകരിക്കണേ അല്ലാഹ്. അതെല്ലാം മെമ്പർമാർക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്. ജോലി ഇല്ലാത്ത മക്കൾക്ക് ജോലി കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാഹ്. കല്യാണം കഴിക്കാത്തവർക്ക് നല്ല സാലിഹത്തായ ഭാര്യമാരെ കൊടുക്കണേ അല്ലാഹ്. റബ്ബേ കുടുംബത്തെ പഠിക്കുന്നവർക്ക് പുരോഗതി കൊടുക്കണേ അല്ലാഹ്. അവരെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്.
കല്യാണം നടക്കണം, വീടില്ലെങ്കിൽ വീട് വേണം, വാ വാപ്പയുടെ ഉപ്പയുടെ കുടുംബത്തിലുള്ള രോഗികളെ രോഗം മാറാൻ, മദിനികളെ കാവൽ കിട്ടാൻ മദതുണ്ടാകാൻ, സ്വർഗം വേണം, നരകം ഹറാമാകണം, കച്ചവടത്തിൽ വരുമാനത്തിൽ ഖൈറും ബറക്കത്തും വേണം. അല്ലാഹുവേ എല്ലാ മെമ്പർമാരെയും അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ആരെങ്കിലും ഉണ്ടോ പറയാൻ? കുടുംബത്തിന് കൊണ്ടുള്ള വിജയം വേണം, സമാധാനം വേണം, വരുമാനത്തിൽ ഖൈർ ലഭിക്കാൻ, ആ കുടുംബത്തിലുള്ള രോഗികളെ രോഗം മാറാൻ, മക്കളൊക്കെ നല്ല മക്കളാകാൻ, സ്വർഗം വേണം, നരകം ഹറാമാകണം, ഹാസിലാകണം, അല്ലാഹു ലൈലത്തുൽ ഖദ്റ് കൊണ്ട് വിജയം വേണം, ഇജാബത്ത് കൊടുക്കണേ അല്ലാഹ്. ഇനി അവസാനിപ്പിക്കാം ചെറിയൊരു സംഖ്യയും കൊണ്ട്. ഒരു ഗ്രാം 2500 റുപ്യ ഒരു ഗ്രാം കൊടുക്കാൻ പറ്റുന്നു. അതിനേക്കാൾ ഇപ്പൊ കുറക്കാൻ തന്നെ പറ്റില്ല. ഒരു ഗ്രാമിന്റെ എന്തെങ്കിലും മധുരോ ചെറിയ എന്തെങ്കിലും വിലപ്പെട്ടോ എന്തായാലും കുഴപ്പമില്ല. ഇൻഷാല്ലാ ഒരു ഗ്രാം 2500 റുപ്യ. ഹമീദ്, അല്ലാഹു സദഖ സ്വീകരിക്കണേ അല്ലാ. ഇവരെ കൊണ്ട് ആമീൻ പറയിപ്പിക്കണേ അല്ലാ. ഇവർക്ക് ആമീൻ പറയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ പറയുന്നതിന് ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാ. അല്ലാഹു അബീദിന്റെ സദഖയെ സ്വീകരിക്കണേ അല്ലാ. ആ കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവിടെ പഠിക്കൊണ്ട് എല്ലാവർക്കും നല്ല പഠനത്തിൽ പുരോഗതിയും ബറക്കത്തും ഖൈർ കൊടുക്കണേ അല്ലാ. എല്ലാ സ്ഥലത്തും വിജയം കൊടുക്കണേ അല്ലാ. രക്ഷപ്പെടണം, വിജയിക്കണം, നല്ല ജോലിയിലേക്ക് എത്തിപ്പെടാൻ, ഖൈർ ഉണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ, മുസീബത്ത് തീരാൻ, ആഗ്രഹം സഫലമാകാൻ, റമളാൻ അനുകൂലമാകാൻ, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കാൻ, വരുമാനത്തിൽ ഖൈറും ബറക്കത്തും ലഭിക്കാൻ ഇജാബത്ത് കൊടുക്കണേ. മൂസ സഅദി ഒരു ഗ്രാം. അല്ലാഹു സദഖനി സ്വീകരിക്കണേ അല്ലാ. ഈ സ്ഥാപനത്തിന്റെ സന്തതിയ അല്ലാഹു നീ ഖൈറു ബറക്കത്ത് കൊടുക്കണേ അല്ലാ. രോഗിയാണ് രോഗം മാറണം, സിഹറാണെങ്കിൽ ബാധിലാകണം, അതുവല്ല ശൈത്താനിയത്താണെങ്കിൽ രക്ഷപ്പെടണം, ആരോഗ്യ മാഫിയത്തും സ്വത്തതയും സമാധാനം ഖൈറും ബറക്കത്തും വേണം, മദീനയുടെ കാമൽ കൊടുക്കണേ അല്ലാ, എമ്മയത്താനെ മദദ് കൊടുക്കണേ അല്ലാ, മക്കൾ ഉണ്ടാകാൻ, വീടുണ്ടാകാൻ, ഇസ്സത്ത് ഉണ്ടാകാൻ, ബറക്കത്ത് ഉണ്ടാകാൻ, റമളാൻ അനുകൂലമാകാൻ, സ്വർഗത്തിലേക്ക് എത്താൻ, നരകം ഹറാമാകാൻ, കടം വീടാൻ, അല്ലാഹു നീ ഇജാബത്ത് കൊടുക്കണേ അല്ലാ. ജീവിതം കിട്ടണം, സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനും കിട്ടാനും വിജയിക്കാനും കുടുംബത്തെ ഐശ്വര്യം ബറക്കത്തും സലാമത്തും ഉണ്ടാകാനും എന്തെല്ലാം ആഗ്രഹങ്ങൾ സഫലമാകാനും ഇജാബത്ത് കൊടുക്കണേ അല്ലാ. ഉപ്പ രോഗിയാണ്, ഒരു ഗ്രാം അല്ലാഹു സദഖ സ്വീകരിക്കണേ അല്ലാ. ഉപ്പയുടെ രോഗം സുഖപ്പെടണം, ആരോഗ്യ മാഫിയത്തും വേണം, അല്ലാഹുവേ കുടുംബം രക്ഷപ്പെടാം, വിഷമങ്ങൾ തീരാൻ, ആഗ്രഹങ്ങൾ സഫലമാകാൻ, വീടുണ്ടാകാൻ, മക്കൾ ഉണ്ടാകാൻ, കുടുംബക്കാർക്ക് ഹജ്ജും സിയാറത്തിന് പോകണം, മരിച്ചവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് വേണം, സ്വർഗത്തിലേക്ക് എത്തണം, അല്ലാഹു വലിയ ഇജാബത്ത് കൊടുക്കണേ അല്ലാ.
ഉപ്പക്കും ഉമ്മക്കും അല്ലാഹുവേ മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണേ അല്ലാ. സന്തോഷത്തിൽ നാളെ മഹ്ശറിൽ കണ്ടുമുട്ടുന്ന അവസ്ഥ ആ സദഖ കൊണ്ട് നിവാരണമാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞു ഇനി ആരെങ്കിലും ഉണ്ടോ പറയാ? കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. മജീദ് പഠിക്കുന്നവരെ പുരോഗതിക്കും രോഗം മാറാനും സുഹൃത്തുക്കളാകാനും സ്വർഗത്തിലേക്ക് എത്താനും വരുമാനത്തിൽ ബർക്കത്ത് ലഭിക്കാനും അല്ലാഹുവേ ഇജാബത്ത് കൊടുക്കണേ അല്ലാ. കുടുംബം മംഗല്യം നടക്കാം, പോകാൻ രോഗം മാറാൻ വരുമാനത്തിന് ഖൈർ ലഭിക്കാൻ സ്വർഗത്തിലേക്ക് എത്താൻ ആഗ്രഹങ്ങൾ സഫലമാകാൻ അല്ലാഹുവിനെ ഇജാബത്ത് കൊടുക്കണേ അല്ലാ. തെക്കിൽ താജുൽ ഉലമാ സൗദം കമ്മിറ്റിയുടെ ആളുകൾ ഒരാളും കൂടെ പറഞ്ഞോ പറയാൻ പറ്റും. രക്ഷപ്പെടണം, വിജയിക്കണം, ഇസ്സത്തും ബർക്കത്തും വേണം, കുടുംബത്തിന് കല്യാണം, ബാക്കി ആർക്കെങ്കിലും ഉണ്ടോ, മകനെ നടക്കണം, ജോലിയില്ലാത്തവർക്ക് ജോലി വേണം, പഠിക്കുന്നവർക്ക് പുരോഗതി വേണം, യാത്ര പോകണം, വീട് വേണം, ബദരീങ്ങളെ കാമൽ വേണം, മദദ് വേണം, ദുനിയാവും ഖബറും ആഖിറും വിജയിക്കാൻ, സ്വർഗ്ഗം കിട്ടാൻ, നരകം ഹറാമാകാൻ, ലൈലത്തുൽ ഖദ്ർ രക്ഷപ്പെടാൻ, വരുമാന ഖൈർ ഉണ്ടാകാൻ അല്ലാഹുവിനെ ഇജാബത്ത് കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ.
ഇവിടെ വെച്ച് ദുആ ചെയ്യുവാൻ വേണ്ടി പലരും പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നോമ്പ് തുറക്കു വേണ്ടി പല വിധത്തിലും സഹായിച്ചവരുണ്ട്. നോമ്പ് തുറന്റെ ഫ്രൂട്ട്സുകള്, അരി, ഇറച്ചി, കോഴി, സമൂസ അടക്കമുള്ള മുസ്ലിയാരാണ് പ്രഭാഷണം നടത്തുന്നത്. നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു. ദുആക്ക് നേതൃത്വം നൽകുവാൻ വേണ്ടി അഭിയന്തരായ സീതവർഗളെ ആദരവോടെ ക്ഷണിക്കുന്നു. ആ വാഗ്ദത്തം ചെയ്ത ആളുകൾ നമ്പർ ഇവിടെ ഏൽപ്പിക്കൽ നല്ലതായിരിക്കും. പോകുന്നതിന് മുമ്പ് ഒരു പവനും അരപ്പവനും കാപ്പവനും ഒരു ഗ്രാമം പറഞ്ഞവർ അവർക്ക് എന്തായാലും അറിയാൻ പറഞ്ഞിട്ടുണ്ട്. അവരെ പേര് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക, നമ്പറും കൊടുക്കുക. കഴിവതും നേരത്തെ കൊടുക്കുക. റമളാൻ തീരുന്നതിനോട് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും നല്ലതാണ്, സ്ഥാപനത്തിനും ഖൈറാണ്. ഇൻഷാഅല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. എല്ലാവരും ഇരുന്നിട്ട് പുറത്തേക്ക് വന്ന ആൾക്കാരൊക്കെ അകത്ത് കടക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ഇൻഷാഅല്ലാഹ് കൂട്ടമായ ദുആ ചെയ്യാൻ പോവുകയാണ് മുഅ്മിനീങ്ങളുടെ കൂട്ടമായ. ആമീൻ. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമുക്ക് തരും എന്ന നല്ല നിയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആമീൻ. മൂന്ന് സലാത്തും ഉറക്കെ ചൊല്ലി നോക്കിയ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് اللهم صل على محمد والآل أهل البيت سلم اللهم صل على محمد والآل أهل البيت سلم اللهم صل على محمد والآل أهل البيت سلم آمين. بسم الله الرحمن الرحيم لك
لك الحمد يا معبود يا الله. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم اعتقنا من النار وادخل الجنة يا رب العالمين. اللهم إنك عفو كريم تحب العفو فاعف عنا يا كريم يا رحيم يا الله. رحمن رحيم ما يا الله ഞങ്ങള സദസ് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങള സദസ് നീ സ്വീകരിക്കണേ അല്ലാ, ദുആയും ആമീനും സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ അടുക്കാറുകൾ സ്വീകരിക്കണേ അല്ലാ, സലവാത്തുകളും മദഹുകളും ഖുർആൻ വചനങ്ങൾ സ്വീകരിക്കണേ അല്ലാ, അതിൽ വന്ന പോരായ്മകളെല്ലാം നീ പരിഹരിക്കണേ അല്ലാ. അല്ലാഹേ ഞങ്ങൾക്ക് റമളാൻ അനുകൂലമാക്കണേ അല്ലാ, എല്ലാ കഴിഞ്ഞു പോയ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, ഇത് അവസാനത്തെ റമളാൻ ആക്കരുതേ അല്ലാ, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിപ്പിക്കണേ അല്ലാ, അതിന്റെ ഹല്ല് കൊണ്ട് വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹേ ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കണേ അല്ലാ, ഈമാനും തഖ്വയും തരണേ അല്ലാ, ഞങ്ങൾക്ക് ഇഖ്ലാസ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തഖ്വ തരണേ അല്ലാ, റമളാൻ തിരലോടുകൂടെ തഖ്വയുള്ളവരാക്കണേ അല്ലാ, തഖ്വ വർദ്ധിക്കുന്നവരാക്കണേ അല്ലാ, ഞങ്ങളെ കൽബ് സലീമായ കൽബാക്കണേ അല്ലാ. ഒരു മുസ്ലിമിനോടും ഞങ്ങളെ കൽബിൽ വെറുപ്പ് തരല്ലേ അല്ലാ, നീ സ്നേഹിച്ചവരെ സ്നേഹിക്കുന്നവരാക്കണേ അല്ലാ, നീ വെറുത്തവരെ വെറുക്കുന്നവരാക്കണേ അല്ലാ. അല്ലാഹ് ഈ സ്ഥാപനം വലിയ ബർക്കത്തുള്ള സ്ഥാപനമാക്കണേ അല്ലാ, ഇതിനെ സഹായിച്ച തുടക്കം മുതൽ ഇതുവരെ സഹായിച്ച മുഴുവൻ ആളുകളെ ഇനി സഹായിക്കണേ അല്ലാ, എത്രയോ പ്രവാസികളെ അകമഴിഞ്ഞ് സഹായിച്ചവരുണ്ട് അല്ലാ, വിദേശികൾ സഹായിച്ചവരുണ്ട് അല്ലാ, സ്വദേശികൾ സഹായിച്ചവരുണ്ട് അല്ലാ, എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ, ഓരോ സദസ്സിനും സഹായിച്ചവരുണ്ട് അല്ലാ, ഓരോ വാർഷികത്തിലും സഹായിച്ചവരുണ്ട് അല്ലാ, ജലാലിയ സദസ്സിൽ വന്നുകൂടി സഹായിക്കുന്നവരുണ്ട് അല്ലാ. അല്ലാഹേ ഈ സ്ഥാപനത്തെ സഹായിച്ചവരെ സഹായിക്കണേ അല്ലാ, ഇതിന്റെ എല്ലാവർക്കും വിജയം കൊടുക്കണേ അല്ലാ, അവരെ കുടുംബങ്ങളെ മക്കളെയും അനുഗ്രഹിക്കണേ അല്ലാ, ഇതുമായി വണ്ണമുള്ള അവരേകാംക്ഷികൾ അനുഗ്രഹിക്കണേ അല്ലാ, ഓരോ പരിപാടിയിലുമുള്ള എല്ലാ വണ്ടിർമാർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ, എത്രയോ പ്രവാസികൾ നീ പറയുന്നു അല്ലാ, അവരെ റബ്ബേ പ്രവാസ ലോകത്ത് അവർക്കുള്ള പ്രശ്നമെല്ലാം നീ പരിഹരിക്കണേ അല്ലാ, കാമയിലോ ബത്താക്കയിലോ പ്രശ്നമുണ്ട് പരിഹരിക്കണേ അല്ലാ, പാസ്പോർട്ടിലോ വിസയിലോ പ്രശ്നമുണ്ട് പരിഹരിക്കണേ അല്ലാ, അവരെ കച്ചവട സംബന്ധമായ പ്രശ്നമുണ്ട് പരിഹരിക്കണേ അല്ലാ, അവിടുത്തെ ഹുക്കുമത്തുമായി ഉണ്ട് പ്രശ്നമാണോ പരിഹരിക്കണേ അല്ലാ, അവിടെ ജയിലറി അടക്കപ്പെട്ടവരുണ്ട് അല്ല, അവർക്ക് നീ മോചനം കൊടുക്കണേ അല്ല, അവരെ ശമ്പളത്തിൽ വർദ്ധനവ് കൊടുക്കണേ അല്ല, ഉള്ളതെല്ലാം വറക്കത്തും അഭിവൃദ്ധിയുള്ളരാക്കണേ അല്ല. അല്ലാഹു എത്രയോ കച്ചവടക്കാരാ നീ പറയുന്നു അല്ല, എല്ലാവരെ കച്ചവടത്തിൽ പുരോഗതി കൊടുക്കണേ അല്ല, ഖൈറായ ലാഭം കൊടുക്കണേ അല്ല, അഹ്മാനായി റബ്ബേ വീടില്ലാത്തവരുണ്ട് വീട് കൊടുക്കണേ അല്ല, വീടിന്റെ പണി പൂർത്തിയായില്ല പൂർത്തിയാക്കി കൊടുക്കണേ അല്ല, മാപ്പ രോഗിയാണ് ഉമ്മ രോഗിയാണ് റബ്ബേ രോഗം നീ മാറ്റി കൊടുക്കണേ അല്ല, എത്ര പേർ ആശുപത്രിയിലാണ് അല്ല, എത്ര പേർ ഐസിയിലാണ് അല്ല, റബ്ബേ ക്യാൻസർ ബാധിച്ചവരുണ്ട് അല്ല, ഓപ്പറേഷൻ മെഡിക്കപ്പെട്ടവരുണ്ട് അല്ല, കാഴ്ചയും കേൾവിയുമില്ലാതെ പരാതിപ്പെട്ടവരുണ്ട് അല്ല, സംസാരശേഷിയില്ലാത്ത മക്കളെ കാര്യം പറഞ്ഞവരുണ്ട് അല്ല, അല്ലാഹുവേ പരിപൂർണ ശിഫ കൊടുക്കണേ അല്ല, പരിഹാരം കൊടുക്കണേ അല്ല, ഈ സദസ്സിനെ സദഖണി സ്വീകരിക്കണേ അല്ല, ഇജാബത്തിന് കാരണമാക്കണേ അല്ല, ഈ മുത്ത മുഅ്മിനീങ്ങൾ ആമീൻ ഇജാബത്തിന് കാരണമാക്കണേ അല്ല, അല്ലാഹുവേ നോമ്പ് തുറപ്പിക്കുന്നാരെല്ലാം എല്ലാവർക്കും അതിന്റെ ഫലം കൊടുക്കണേ അല്ല, അല്ലാഹുവേ റമളാൻ കൊടുക്കുന്നതെല്ലാം സദഖയാണ് മുഴുവൻ വിജാപത്തുള്ളതാക്കണേ അല്ല, ഓരോ പവനും കാപ്പവനും അരപ്പവനും ഓരോ ഗ്രാമമൊക്കെ പറഞ്ഞവരും കൊടുത്തവരുമുണ്ട് അല്ല, അല്ലാഹേ നീ അവർക്കും ഞങ്ങൾക്കും ഇജാബത്തിന് കാരണമാക്കണേ അല്ല, ഞങ്ങൾക്ക് തന്ന ഇൽമ് നാഫിയാക്കണേ അല്ല, നാഫിയായ ഇൽമ് ധാരാളം തന്ന് അനുഗ്രഹിക്കണേ അല്ല, ഞങ്ങളെ
ദർസുകളെ ബർക്കത്തുള്ള ദർസുകളാക്കണേ അല്ലാ, താമരങ്ങളെ ബർക്കത്തുള്ള താമരങ്ങളാക്കണേ അല്ലാ, മജാലിസുകളെ ഇജാബത്തുള്ള സർസുകളാക്കണേ അല്ലാ, ബദരീങ്ങളെ മാസമാണല്ലോ ബദരീങ്ങളെ കാവൽ തരണേ അല്ലാ. അല്ലാഹ് എത്രയോ വയസ്സായ ആളുകൾ ആമീൻ പറയുന്നു അല്ലാ, മരിക്കുന്നത് വരെ നിന്ന് നിസ്കരിക്കാൻ തൗഫീഖ് കൊടുക്കണേ അല്ലാ, ആരോഗ്യ ആഫിയത്തും സ്വസ്ഥതയും സമാധാനം കൊടുക്കണേ അല്ലാ, നാണക്കടലോ മാനക്കടലോ പെടുത്തരുതേ അല്ലാ, എത്ര മുത്താലിമുകൾ ഉഖ്രവിയായ മക്കളാക്കണേ അല്ലാ, എത്ര ആലിമുകൾ ഉഖ്രവിയായ ആലിമുകളാക്കണേ അല്ലാ, എത്ര സാറാത്തുകൾ എത്ര ഉമറാക്കൾ അല്ലാഹുവേ നബിയെ നേതൃത്വമാക്കണേ അല്ലാ, എല്ലാവരും ഖൈറു ബർക്കത്തും ഉള്ളരാക്കണേ അല്ലാ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്നവരാണ് അല്ലാ, അല്ലാഹുവേ അതുകൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ, അത് ഞങ്ങൾക്ക് ഹറാമാക്കല്ലേ അല്ലാ, ഹമാരായ റബ്ബേ നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാ, നരകത്തിൽ നീതക്ക് ജല്ലണേ അല്ലാ, നരകത്തിൽ ജലാക്ക് ഇല്ലണേ അല്ലാ, സ്വർഗ്ഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, സ്വർഗ്ഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, ഞങ്ങൾ ഉമ്മയും ബാപ്പയും എല്ലാവർക്കും സ്വർഗ്ഗം വേണമല്ലാ, താരമാര് ഭാര്യ മക്കൾക്ക് സ്വർഗ്ഗം വേണമല്ലാ, കൂട്ടുകുടുംബക്കാരെ ബന്ധുമിത്രാദികൾ എല്ലാ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾക്ക് സ്വർഗ്ഗം തരണേ അല്ലാ, നരകം ഹറാമാക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാ നോമ്പാകുന്ന ഫർദുകളും സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ തറാവിയാവുന്ന എല്ലാ സുന്നത്തുകളും സ്വീകരിക്കണേ അല്ലാ, അവകളിൽ വന്ന പോരായ്മകളൊക്കെ പരിഹരിക്കണേ അല്ലാ, റമദാനിൽ കൊടുക്കുന്ന പ്രതിഫലം കുറയാണ് ഞങ്ങൾക്ക് തരണേ അല്ലാ, അല്ലാഹു ഒന്ന് കുറച്ച് കളയല്ലേ അല്ലാ, ഈമാനിന്റെ കുറവ് കൊണ്ട് ഇഖ്ലാസിന്റെ കുറവ് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ ഇബാദത്തിന്റെ പ്രതിഫലം കുറക്കല്ലേ അല്ലാ, ധാരാളം ഇബാദത്ത് ചെയ്യാൻ ബാക്കിയുള്ള ദിവസങ്ങളും അതേ ഇബാദത്തുമായി ബന്ധപ്പെടാ, നിന്റെ പൊരുത്തന്മാരി കൂട്ടാൻ തൗഫീഖ് തരണേ അല്ലാ, നാടക്കടലോ മാനക്കടലോ പെടുത്തല്ലേ അല്ലാ, എത്ര സഹോദരിമാർ അവരെല്ലാവർക്കും ഇജാബത്ത് കൊടുക്കണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം കൊടുക്കണയല്ല, പെങ്ങന്മാരെ കല്യാണം നടക്കണം ആങ്ങളമാര് കരയുന്നു അല്ല, പെമ്മക്കളെ കല്യാണം നടക്കണം രക്ഷിതാക്കൾ കരയുന്നു അല്ല, എല്ലാം നല്ല രൂപത്തിൽ നടക്കാൻ സദസ് കാരണമാക്കണയല്ല, ചെറുപ്പക്കാർക്ക് സ്വാലിഹത്തായ ഭാര്യമാരെ കൊടുക്കണയല്ല, ഞങ്ങൾക്ക് തന്ന ഭാര്യമാരെ സ്വാലിഹാത്തുകളാക്കണയല്ല, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും ആഫിളുകളും ആക്കണയല്ല, സ്കൂളിലും പഠിക്കുന്ന മക്കളാമി പറയുന്നു അല്ല, കോളേജിലും ഡിഗ്രിക്കും ഉദ്യോഗത്തിലും പഠിക്കുന്ന മക്കളാമി പറയുന്നു അല്ല, റബ്ബേനി അവർക്ക് ജാമത്ത് കൊടുക്കണയല്ല, നല്ല ബുദ്ധിയുള്ള മക്കളാക്കണയല്ല, ഓർമ്മ ശക്തിയുള്ള മക്കളാക്കണയല്ല, ഖൈറു ബർക്കത്ത് കൊടുക്കണയല്ല, പഠനത്തിൽ പുരോഗതി കൊടുക്കണയല്ല, ഭൗതികമായി എത്ര വളർന്നാലും ആത്മീയത കൈവിടാത്ത മക്കളാക്കണയല്ല, അല്ലാഹുവേ അനുസരണയുള്ള മക്കളാക്കണയല്ല, സന്താനങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല, സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല, ഇൽമ് കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല, റബ്ബേ ഫലത്തിൽ ദുരന്തങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല, നീ തരുന്ന മഴ മുഴുവനും ഞങ്ങൾക്ക് അനുഗ്രഹമാക്കണേ അല്ല, അനുഗ്രഹമായ മഴ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ല, അല്ലാഹുവേ പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല, പള്ളിയിൽ നിസ്കാരവുമായി ബന്ധമുള്ളവരാക്കണേ അല്ല, ജുമാ ജമാഅത്തൊക്കെ ശ്രദ്ധിക്കുന്നവരാക്കണേ അല്ല, അല്ലാഹുവിന് മനസ്സുള്ളവരാക്കണേ അല്ല, ഇബാദത്തിന് താല്പര്യമുള്ളവരാക്കണേ അല്ല, ഞങ്ങളെ ലാക്കിരിയങ്ങളാക്കണേ അല്ല, ശാക്കിരിയങ്ങളാക്കണേ അല്ല, ശുദ്ധിയുള്ളവരാക്കണേ അല്ല, തൗബ ചെയ്യുന്നവരാക്കണേ അല്ല, ഇബാദുർ റഹ്മാനിൽ പഠിച്ചണേ അല്ല, നാണക്കടലോ മാനക്കടലോ പെടുത്തല്ലേ അല്ല, ഞങ്ങളാരെ മുനാഫിക്കുകളാക്കരുതേ അല്ല, കാദിബികളാക്കരുതേ അല്ല, ഫാസിഖുകളാക്കരുതേ അല്ല, വഹാബികളാക്കരുതേ അല്ല, മൗദൂദികളാക്കരുതേ അല്ല, ഖാദിയാനികളാക്കരുതേ അല്ല, കള്ളത്വരീക്കത്തിൽ മെമ്പറാക്കല്ലേ അല്ല, രാഷ്ട്രീയ ഭ്രാന്തന്മാരാക്കരുതേ അല്ല, ഒരുപാട് ചെറുപ്പക്കാരാമി പറയുന്നു അല്ല, നല്ല പ്രവർത്തകരാക്കണേ അല്ല, മറക്കത്തുള്ള മക്കളാക്കണേ അല്ല, ജോലി ഇല്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ല, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് അല്ല, ഹൈറാണെങ്കിൽ കവാടം തുറക്കണേ അല്ല, അവരെ ഉപജീവന മാർഗം മുഴുവനും മറക്കത്തുള്ളതാക്കണേ അല്ല, റബ്ബേ ആഗ്രഹങ്ങൾ സഫലമാക്കണേ അല്ല, ആമീൻ നീ ഒന്ന് സ്വീകരിക്കണേ അല്ല, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, ഞങ്ങൾക്ക് ഇജാബത്ത് വേണം അല്ല, എത്ര ഉമ്മമാര് സഹോദരിമാർ അവർ യാതനകൾ വേദനകൾ പരിഹരിക്കണേ അല്ല, ഭർത്താക്കന്മാർക്ക് ജോലി കൊടുക്കണേ അല്ല, മക്കൾക്ക് ജോലി കൊടുക്കണേ അല്ല, റബ്ബേ കുടുംബത്തെ ഐക്യവും സമാധാനം കൊടുക്കണേ അല്ല, എത്രയെല്ലാം കുടുംബം കലഹത്തിലാണ് അല്ല, എത്ര അയൽവക്ക തർക്കമാണ് അല്ല, എത്ര കുടുംബ വഴക്കാണ് അല്ല, സാമ്പത്തിക പ്രശ്നമാണ് അല്ല, എല്ലാം നീ ഒന്ന് പരിഹരിക്കണേ അല്ല, എല്ലാം നീ ഒന്ന് പരിഹരിക്കണേ അല്ല, എല്ലാവർക്കും മരിക്കണമെന്നുള്ള ഓർമ്മ കൊടുക്കണേ അല്ല, ശലാം പറയാൻ അവസരം കൊടുക്കണേ അല്ല, നരകത്തിന്റെ മോചനം വേണമല്ല, സ്വർഗത്തിലേക്ക് എത്തണമല്ല, ഹജ്ജിന് മുമ്പറക്ക് സിയാറത്തിന് ഭാഗ്യം തരണേ അല്ല, ചെയ്തത് മുഴുവനും ഒന്ന് കബൂലാക്കണേ അല്ല, ഞങ്ങൾ കൊണ്ട് മദീനത്ത് പോകണമല്ല, നിന്റെ ഹബീബിന്റെ പച്ച കുപ്പയൊന്ന് കാണാനാണ് അല്ല, ആ റോളിലൊന്ന് കടന്ന് ഇബാദത്തിനാണ് അല്ല, റബ്ബാനിന്റെ ഹബീബിന്റെ ഹറമുമായി പൊരുത്തപ്പെടാനാണ് അല്ല, അവിടുത്തെ ക്ലൈമറ്റുമായി പൊരുത്തപ്പെടാനാണ് അല്ല, നിന്റെ ഹബീബിന്റെ ചാരത്ത് പോകണമല്ല, യാ റസൂലല്ലാ യാ ഹബീബല്ലാ ഖുദു ബി ഐദിനാ യാ റസൂലല്ലാ ഉൻദുർ ഹാലനാ യാ റസൂലല്ലാ ഇർഹം ലനാ യാ നബിയർ റഹ്മാൻ.
അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ, ഈ ഉമ്മത്തിന്റെ ധാണിയായ തങ്ങളെ, പാവപ്പെട്ട ഉമ്മത്തികളാണ് തങ്ങളെ, ദോഷങ്ങളല്ലാതെ പറയാറൊന്നുമില്ല തങ്ങളെ, കണക്കില്ലാതെ തെറ്റുകൾ തങ്ങളെ, പരിശുദ്ധമായ റമളാനാണ് തങ്ങളെ, തങ്ങൾ ലൈലത്തുൽഖദർ പ്രതീക്ഷിക്കാൻ പറഞ്ഞ രഹവാണ് തങ്ങള്, ഞങ്ങളെല്ലാം ഇടാ തൗബ ചെയ്ത് മടങ്ങുന്നു തങ്ങള്, ഞങ്ങളെ തൗബ അല്ലാഹ് സ്വീകരിക്കാൻ റബ്ബിനോട് പറയണ തങ്ങള്, ഞങ്ങൾക്ക് ഇജാബത്ത് വേണം തങ്ങള്, മഗ്ഫിറത്ത് വേണം തങ്ങള്, മർഹമത്ത് വേണം തങ്ങള്, അവിടത്തെ വല്ലാതെ സ്നേഹിക്കുന്ന ഉമ്മത്താണ് തങ്ങള്, അവിടത്തെ പൊരുത്തം വേണം തങ്ങള്, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തണം തങ്ങള്, ഞങ്ങളെ ശുദ്ധിയാക്കണം തങ്ങള്, തർബിയത്ത് ചെയ്യണം തങ്ങള്, പടച്ചവനെ നിന്റെ ഹബീബ് ഞങ്ങളെ മുസീരയാണ് അല്ലാ, ഞങ്ങൾക്ക് ഇജാബത്ത് വേണമല്ലോ, നീ തരണയല്ലോ, എം എ ഉസ്താദ് ഞങ്ങളെ വസീലയാണ് അല്ലാ, എസ് എസ്ലാമീൻ സദഖീ ഞങ്ങളെ വസീലയാണ് അല്ലാ, എത്ര സ്വർണമാണ് അല്ലാ, അത് മുഴുവൻ സ്വീകരിക്കണേ അല്ലാ, റബ്ബേ അത് ഏറ്റവർ കൊടുക്കാൻ തൗഫീ കൊടുക്കണേ അല്ലാ, അല്ലാഹേ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇജാബത്ത് തരണേ അല്ലാ, ഞങ്ങളെ വസീലയാണ് അല്ലാ, ഇവർ വാങ്ങിയ അത്തായ പൊതികളെല്ലാം ബർക്കത്തുള്ളതാക്കണേ അല്ലാ, അതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും വേണ്ടി നന്ദി കൊടുക്കണേ അല്ലാ, ഒരാളെയും നിഹായിമാക്കല്ലേ അല്ലാ, അല്ലാഹേ ഞങ്ങൾ തെറ്റു കുറ്റം ചെയ്തു പോയല്ല, എന്നാലും ഞങ്ങൾ ആര് ശിർക്ക് ചെയ്തില്ലല്ലോ അല്ല, ചെയ്തിർക്കില്ലാത്തൊക്കെ നീ പൊറുക്കുമല്ലോ അല്ല, ഞങ്ങൾക്ക് മാപ്പ് തരണയല്ല, എത്ര തമ്മാടികൾക്ക് നീ പുറത്തു കൊടുത്തു അല്ല, ഈ അത്ര മുശരിക്കിന് നീ മുസ്ലിമാക്കിയല്ല, എത്ര കാഫറിനെ നല്ല രൂപത്തിൽ മരിപ്പിച്ചു അല്ല, അല്ലാഹേ മുസ്ലിമാക്കി ഞങ്ങളെ ജനിപ്പിച്ചല്ലോ അല്ല, ആ രൂപത്തിൽ തന്നെ ഞങ്ങൾ മരിപ്പിക്കണയല്ല, നിന്റെ പൊരുത്തം കൊണ്ട് മരിപ്പിക്കണയല്ല, യഥാർത്ഥ ഈമാനുള്ള മരണം വേണമല്ല, സ്വർഗം കണ്ട് സ്വർഗം കണ്ട് മരിക്കണമല്ല, ഞങ്ങളെ ഖബർ സ്വർഗമാക്കണയല്ല, ആഖിറത്ത് വിജയിപ്പിക്കണയല്ല, അർശിന്റെ തണൽ കൊണ്ട് അനുഗ്രഹിക്കണയല്ല, ഏടുകളെ ബലം കയ്യിൽ തരണ ഞങ്ങൾക്ക് സ്വർഗം തരണയല്ല, നരകത്തിലിട്ടത് കൊണ്ട് നിനക്കൊന്നും നേടാനില്ലല്ലോ അല്ല, അല്ലാഹേ നരകം ഹറാമാക്കണയല്ല, നരകം ഹറാമാക്കണയല്ല, നരകം ഹറാമാക്കണയല്ല, നീ ഞങ്ങൾക്ക് സ്വർഗം തരണയല്ല, ഞങ്ങൾക്ക് നീ സ്വർഗം തരണയല്ല, ഞങ്ങൾക്ക് നീ സ്വർഗം തരണയല്ല, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം اللهم صل على محمد والآل أهل البيت سلم കയ്യിലുള്ള സദക്ക കൊടുക്കണം, ഒരുപാട് ചെലവുള്ളതാണല്ലോ, നിങ്ങൾ ഏറ്റെടുത്തതുണ്ട് ഇൻഷാല്ലാഹ് അവിടെ കിടക്കട്ടെ, അതോടൊപ്പം ഇപ്പോൾ കയ്യിലുള്ളത് ആത്മാർത്ഥമായി നല്ല നിയത്ത് വെച്ച് കൊടുക്കണം, ഈ ദുആയി മാമി സ്വീകരിക്കണം, നിങ്ങളെ മനസ്സുണ്ടാവണം ഇൻഷാല്ലാഹ്. ഈ വരുന്ന 27-ാം രാവിന് തൃശ്ശൂർ ജില്ലയിൽ ഞാനായി നടത്തുന്ന സ്ഥാപന കമാലിയിൽ വലിയ മജ്ലിസ് ഉണ്ട്, അവിടെ വയലും പ്രസംഗമൊന്നുമല്ല, ദിക്റു സലാത്തുമല്ല, മാഹത്തുള്ള സദസ്സാണ്, വരാൻ നോക്കുക, ക്ഷണിക്കുന്നു, ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു. ശ്രദ്ധിക്കുക, തങ്ങളുടെ കൈ മുസാഫത്ത് ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ട്. സ്ഥാപനത്തിലെ കുട്ടികൾ മറ്റുള്ളവർക്ക് വേണ്ടി അവസരം ചെയ്തു കൊടുക്കുക. സ്ഥാപനത്തിലെ കുട്ടികൾക്ക് അവസാനം അവസരം ലഭിക്കുന്നതാണ്.